Hare Krishna. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnana Timirandasya Jnananjana Shalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namaha. Namo Om Vishnupadaya Krishna Preshtaya Bhutale Srimate Bhaktivedanta Swami Nitinamine. Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine. Jaya Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Shri Vasadi Gaura Bhakta Vrinda. Hare Krishna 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 Hare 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 Rama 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 Hare Hare. Hare Krishna. Adhyayam 13 ക്ഷേത്രജ്ഞ വിഭാഗയോഗം അതിന്റെ രണ്ടാമത്തെ ഭാഗമാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ അർജുനന്റെ 6 ചോദ്യങ്ങൾക്ക് പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞേയം എന്നിവയെ കുറിച്ച് അറിയണം എന്നുള്ള അർജുനന്റെ ചോദ്യങ്ങൾക്ക് ഭഗവാൻ ഉത്തരം നൽകുന്നതാണ് നമ്മൾ കണ്ടത്. ആദ്യമായിട്ട് ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ ഇവ എന്താണ് എന്ന് ഭഗവാൻ വിവരിച്ചു. ക്ഷേത്രം എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരം, ആ ശരീരത്തെ അറിയുന്ന, ശരീരത്തിന്റെ ഉടമസ്ഥനായിട്ടുള്ള ജീവാത്മാവും ശരീരത്തെയും ജീവാത്മാവിന്റെയും എല്ലാം അധിപതിയായിട്ടുള്ള ഭഗവാൻ പരമാത്മാവ്, രണ്ടുപേരും ക്ഷേത്രജ്ഞനാണ് എന്ന് ഭഗവാൻ പറയുന്നു. അതായത് ക്ഷേത്രം എന്നാൽ ശരീരം, ആ ക്ഷേത്രത്തിനുള്ളിൽ വസിക്കുന്ന ജീവാത്മാവും പരമാത്മാവും ക്ഷേത്രജ്ഞന്മാരാകുന്നു. പിന്നീട് ജ്ഞാനം എന്നാൽ എന്ത് എന്നതാണ് നമ്മൾ ഇനി പഠിക്കാൻ പോകുന്നത്. ജ്ഞാനത്തിന്റെ പ്രക്രിയയും അതിലൂടെ മോക്ഷത്തിലേക്കുള്ള വഴി, അതായത് ഭൗതികതയിൽ നിന്നുള്ള മോചനത്തിനുള്ള വഴി, അതാണ് നമ്മൾ ഇനി പഠിക്കാൻ പോകുന്നത്. ഹരേ കൃഷ്ണ. അപ്പോൾ ക്ഷേത്രത്തിന്റെ ഘടകം എന്താണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ് നിർത്തിയത്. ക്ഷേത്രത്തിന്റെ ഘടകങ്ങൾ 24 മൂലകങ്ങളാൽ ഉണ്ടാക്കിയിട്ടുള്ളതാണ് ക്ഷേത്രം എന്ന് നമ്മൾ പഠിക്കുകയുണ്ടായി. 24 മൂലകങ്ങൾ, 5 മഹാഭൂതങ്ങൾ, പഞ്ചമഹാഭൂതം, പിന്നെ മിഥ്യാഹങ്കാരം, ബുദ്ധി, അവ്യക്തത, 10 ഇന്ദ്രിയങ്ങൾ, മനസ്സ്, 5 ഇന്ദ്രിയ വിഷയങ്ങൾ, രാഗദ്വേഷങ്ങൾ, സുഖദുഃഖങ്ങൾ, സമദൃഷ്ടി, ജീവലക്ഷണങ്ങൾ, ദൃഢവിശ്വാസം, ഇവയെല്ലാം തന്നെ ക്ഷേത്രമായിട്ട് പ്രതിപാദിക്കുന്നു. അപ്പോൾ 5 മഹാഭൂതങ്ങൾ, 5 ഇന്ദ്രിയ വിഷയങ്ങൾ, 11 ഇന്ദ്രിയങ്ങൾ, മനസ്സുൾപ്പെടെ 11 ഇന്ദ്രിയങ്ങൾ, പിന്നീട് ബുദ്ധി, മിഥ്യാഹങ്കാരം, അവ്യക്ത ദശയിലുള്ള ത്രിഗുണങ്ങൾ, ഇതെല്ലാം ചേരുമ്പോൾ 24 മൂലകങ്ങൾ ഉണ്ടാകുന്നു. ആ 24 മൂലകങ്ങളാലാണ് ശരീരം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ശരീരത്തിന്റെ പ്രതിപ്രവർത്തനങ്ങളായിട്ടാണ് ജീവലക്ഷണങ്ങളും സമദൃഷ്ടിയും രാഗദ്വേഷങ്ങളും സുഖദുഃഖങ്ങളും എല്ലാം തന്നെ അറിയപ്പെടുന്നത്. അപ്പോൾ ഇതെല്ലാം ചേരുമ്പോൾ ക്ഷേത്രമായിട്ട് പറയപ്പെടുന്നു. അങ്ങനെയുള്ള ക്ഷേത്രത്തിന്, അതായത് ശരീരം ക്ഷണികമാണ്. ശരീരത്തിന് 6 വിധത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകുന്നു. ഇതെല്ലാം തന്നെ പ്രഭുപാദ പറഞ്ഞിരിക്കുന്നു. ശരീരത്തിന് ജനനം, വളർച്ച, സ്ഥിതി, പ്രത്യുൽപാദനം, ക്ഷയം, മരണം എന്നിങ്ങനെയുള്ള 6 മാറ്റങ്ങൾ ശരീരത്തിന് ഉണ്ടാകുന്നു. ഇനി അടുത്തതായിട്ട് ജ്ഞാനത്തിന്റെ പ്രക്രിയ. അർജുനൻ ചോദിക്കുന്നു, ജ്ഞാനം എന്നാൽ എന്ത് എന്ന് അർജുനൻ ചോദിക്കുന്നുണ്ട്. ആ ജ്ഞാനത്തിന്റെ പ്രക്രിയയും ആ ജ്ഞാനം സമ്പാദിക്കാനുള്ള വഴി, അതാണ് ജ്ഞാനത്തിന്റെ പ്രക്രിയ. ജ്ഞാനം സമ്പാദിച്ച് പിന്നീട് ആ ജീവാത്മാവിന് മോക്ഷത്തിലേക്കുള്ള വഴി എന്താണ്? ഭൗതികതയിൽ നിന്നുള്ള മോചനത്തിനുള്ള വഴി. അതാണ് ഭഗവാൻ ഇനി 8 മുതൽ 12 വരെയുള്ള ശ്ലോകങ്ങളിലൂടെ ജ്ഞാനം എന്നാൽ എന്ത്, ജ്ഞാനത്തിന്റെ പ്രക്രിയ എന്താണ്, മോക്ഷത്തിലേക്കുള്ള വഴി എന്താണ് എന്ന് പറഞ്ഞു തരുന്നു. അമാനിത്വമദം ഹിത്വം അഹിംസാ ക്ഷാന്തിരാർച്ചവം ആചാര്യോപാസനം ശൗചം സ്ഥൈര്യമാത്മവിനിഗ്രഹഃ ഇന്ദ്രിയാർത്ഥേഷു വൈരാഗ്യം അനഹങ്കാര ഏവ ച ജന്മ മൃത്യുജരാ വ്യാധി ദുഃഖദോഷാനുദർശനം അസക്തിരനഭിശ്വംഗഃ പുത്രധാരഗൃഹാദിഷു നിത്യം ച സമചിത്തത്വം ഇഷ്ടാനിഷ്ടോപപത്തിഷു
മയി ചാനന്യ യോഗേന ഭക്തിരവ്യഭിചാരിണി വിവിക്ത ദേശസേവിത്വം അരതീർജന സംസതി അധ്യാത്മജ്ഞാന നിത്യത്വം തത്വജ്ഞാനാർത്ഥ ദർശനം ഏതജ്ഞാനം ഇതി പ്രോക്തം അജ്ഞാനം യതതോന്യഥാ. അപ്പോൾ ഭഗവാൻ 24 കാര്യങ്ങളെ കുറിച്ച് പറയുന്നു. അവയാണ് ജ്ഞാനത്തിനുള്ള വഴി എന്നാണ് ഭഗവാൻ പറയുന്നത്. ആദ്യമായിട്ട് വിനയം, ഗർവില്ലായ്മ, അഹിംസ, ക്ഷമ, ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കൽ, ശുചിത്വം, സ്ഥൈര്യം, ആത്മസംയമനം, ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി, മിഥ്യാഹങ്കാരമില്ലായ്മ, ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മകതയെ കുറിച്ചുള്ള ബോധം, വൈരാഗ്യം, മക്കൾ, ഭാര്യ, ഗൃഹം മുതലായവയിൽ നിന്നുള്ള മുക്തി, സുഖദുഃഖങ്ങളിൽ അക്ഷോഭ്യത, എന്നിൽ സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി, ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം, ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിൽക്കൽ, ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യം അറിയൽ, തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെ കുറിച്ച് അന്വേഷിക്കൽ എന്നിവ എല്ലാം ജ്ഞാനമാണ് എന്നും ഞാൻ പ്രഖ്യാപിക്കുന്നു എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ പ്രഭുപാദ ഇതിന് ഓരോന്നിനെ കുറിച്ചും വിശദീകരിക്കുന്നുണ്ട്. അമാനിത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിനയം, അതായത് ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കാനുള്ള വഴികളെ കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്. കാരണം ഭൗതികമായിട്ടുള്ള അറിവിനെയല്ല ഇവിടെ ജ്ഞാനം എന്ന് പറയുന്നത്, ആധ്യാത്മികമായിട്ടുള്ള അറിവ്. ഭൗതികമായിട്ടുള്ള അറിവ് ഭഗവാൻ പറഞ്ഞു, ഈ ശരീരത്തെ കുറിച്ചുള്ള അറിവാണ് ഭൗതികമായിട്ടുള്ള അറിവ്. ശരീരത്തിന്റെ ഘടകങ്ങളെ കുറിച്ച് ഭഗവാൻ വിവരിക്കുകയുണ്ടായി. 24 മൂലകങ്ങളെ കൊണ്ട് ശരീരം ഉണ്ടാക്കിയിരിക്കുന്നു. അപ്പോൾ ആ മൂലകങ്ങളെ കുറിച്ച് നമ്മൾ വീണ്ടും വീണ്ടും പഠിക്കുന്നതിൽ അർത്ഥമില്ല. അതുകൊണ്ട് അടുത്തതായിട്ട് ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനം സമ്പാദിക്കുന്നത് എങ്ങനെ, ആ ജ്ഞാനം സമ്പാദിച്ച് എങ്ങനെ മുക്തിയിലേക്ക്, മോക്ഷത്തിലേക്ക് നമുക്ക് കടക്കാൻ സാധിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ ജ്ഞാനം അല്ലെങ്കിൽ അറിവ് എന്ന് ഇവിടെ ഭഗവാൻ പറയുന്നത് ആധ്യാത്മികമായിട്ടുള്ള അറിവാണ്. ആ ആധ്യാത്മികമായിട്ടുള്ള അറിവ് ലഭിക്കാനായിട്ട് നമ്മൾ ആദ്യം തന്നെ ഉണ്ടാകേണ്ടുന്ന ഗുണമാണ് വിനയം, വിനയാന്വിതനായിരിക്കുക. അപ്പോൾ വിനയം എന്ന് പറയുമ്പോൾ ഇവിടെ ഉദ്ദേശിക്കുന്നത് മറ്റുള്ളവർ നമ്മളെ ബഹുമാനിക്കണം എന്നുള്ള ആഗ്രഹമില്ലായ്മ. കാരണം മറ്റുള്ളവർ നമ്മളെ ബഹുമാനിക്കണം, ഞാൻ ഒരു വലിയ ആളാണ് എന്ന് ചിന്ത വരുന്നത് അഹങ്കാരത്തിലേക്ക് നമ്മളെ നയിക്കുന്നു. അതുകൊണ്ട് വിനയം വളരെ വലിയ ഒരു ഘടകമാണ് ആത്മജ്ഞാനത്തിന് വേണ്ടിയിട്ട്. കാരണം ആത്മജ്ഞാനം നമുക്ക് പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്നില്ല, പിന്നെയോ അതിനു വേണ്ടിയിട്ട് ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് അദ്ദേഹത്തിന്റെ സേവകൾ ചെയ്തിട്ട് വേണം നമുക്ക് ലഭിക്കാൻ. അപ്പോൾ ആധ്യാത്മിക ഗുരുവിനെ സമീപിക്കാനും അദ്ദേഹത്തെ വിനയപൂർവം സേവിക്കാനുമായിട്ട് നമ്മുടെ ഉള്ളിൽ ആദ്യമായിട്ട് വിനയം ഉണ്ടാകണം. അതായത് മറ്റുള്ളവർ തന്നെ ബഹുമാനിക്കണം എന്നുള്ള മോഹം ഇല്ലാതിരിക്കുക. പിന്നെയോ ഗർവില്ലായ്മ, അധംബിത്വം. ഈ ശരീരമല്ല താൻ എന്ന് ബോധ്യപ്പെട്ട പൂർണ്ണജ്ഞാനിയായ ഒരാൾക്ക് മാനാപമാനങ്ങൾ പ്രശ്നമാകുന്നില്ല, അങ്ങനെ അഹങ്കാരം ഉണ്ടാകുന്നില്ല. അധംബിത്വം, ഞാൻ ഈ ശരീരമല്ല എന്നുള്ള ബോധം വരുമ്പോൾ മറ്റുള്ളവർ തന്നെ ബഹുമാനിച്ചാലും ബഹുമാനിച്ചില്ലെങ്കിലും ആ വ്യക്തിക്ക് പ്രശ്നമാകുന്നില്ല. അങ്ങനെ ഗർവില്ലായ്മ, ഗർവ് ഒരാളെ തീരെ വിട്ടുപോകുന്നു. പിന്നെ അഹിംസ, ജനങ്ങളെ ആധ്യാത്മിക ബോധത്തിലേക്ക് ഉയർത്താൻ ശ്രമിക്കാത്തവർ ഹിംസാനിരതർ എന്ന് തന്നെ കരുതാം. അപ്പോൾ അഹിംസ വളർത്തിയെടുക്കേണ്ടതാണ്. പിന്നെ ക്ഷമ, തന്നെ മറ്റുള്ളവർ പുച്ഛിക്കുന്നതും അപമാനിക്കുന്നതും എല്ലാം പൊറുക്കാൻ പരിശീലിക്കണം. അങ്ങനെ ക്ഷമ. പിന്നീട് വേണ്ടത് ലാളിത്യം. ലാളിത്യം എന്ന് പറഞ്ഞാൽ ലളിതമായ ജീവിതവും ലളിതമായിട്ടുള്ള ചിന്താഗതിയും. അതായത് മറ്റുള്ളവർ ശത്രുവിനോട് പോലും ആർജവത്തോടെ തുറന്ന് പറയാനുള്ള കഴിവ്. അങ്ങനെയുള്ള തുറന്ന മനസ്ഥിതിയോട് കൂടിയിട്ടുള്ള ഈ 5 ഗുണങ്ങളോടും കൂടി ഒരാൾ ഒരു ആത്മീയ ഗുരുവിനെ സമീപിക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്. ആചാര്യോപാസനം. അങ്ങനെ ആത്മജ്ഞാനം ലഭിക്കണമെങ്കിൽ നമുക്ക് ഒരു ഗുരുവിന്റെ അത്യാവശ്യമുണ്ട്. ആ ഗുരുവിനെ സമീപിക്കുന്നതിന് മുന്നേ തന്നെ നമ്മിൽ ഈ ഗുണങ്ങളെല്ലാം തന്നെ ഉണ്ടായിരിക്കണം. കാരണം ഗുരുവിന് അടുക്കൽ നമ്മൾ അഹങ്കാരത്തോടു കൂടി ഞാൻ എന്നുള്ള വ്യക്തി, ശരീരമാണ് ഞാൻ എന്നുള്ള അറിവോടുകൂടിയല്ല പോകേണ്ടത്. നമുക്ക് ആധ്യാത്മിക ജ്ഞാനം ലഭിക്കണം.
അതിനുള്ള വഴി നമുക്ക് ഗുരു പറഞ്ഞു തരണം. ഭഗവാനെ സമീപിക്കാനുള്ള ആ ചര്യകളെല്ലാം നിഷ്ഠകളെല്ലാം ഗുരുവിൽ നിന്ന് പഠിക്കണം എന്നുള്ള വിനയത്തോടുകൂടി ആ ഗുരുവിനെ തുറന്ന മനസ്സോടുകൂടി സേവിക്കാനുള്ള മനസ്ഥിതിയോടുകൂടി നമ്മൾ ഗുരുവിനെ സമീപിക്കേണ്ടതാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ഗുണങ്ങൾ ഭഗവാൻ പറഞ്ഞു തന്നു. അങ്ങനെ ആചാര്യനെ, ഒരു ഗുരുവിനെ നമ്മൾ സമീപിക്കുക. ഗുരുവിനെ സമീപിച്ചതിന് ശേഷം ഗുരുവിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾ അനുസരിച്ചുള്ള ജീവിതമാണ് ഇനി പറയുന്നത്. ശൗചം, ശുചിത്വം പ്രധാനമാണ്. ശുചിത്വം ദിവസവും നമ്മുടെ ശരീരത്തെയും ബാഹ്യമായും ആഭ്യന്തരമായും നമ്മൾ ശുചിത്വം പാലിക്കണം. നമ്മൾ സാധാരണ ഇപ്പോഴത്തെ കാലത്ത് എല്ലാവരും എവിടേക്കെങ്കിലും പുറത്തേക്ക് പോകണമെങ്കിൽ മാത്രം കുളിക്കുന്നു. വീട്ടിലിരിക്കുകയാണെങ്കിൽ ആരും തന്നെ കുളിക്കുന്നില്ല. അങ്ങനെ ഒരു സ്വഭാവമായിട്ട് മാറിയിട്ടുണ്ട്. പക്ഷേ ബാഹ്യ ശുചിത്വം രാവിലെ തന്നെ വെളുപ്പിനെ എണീറ്റ് നമ്മൾ ബാഹ്യമായ ശുചിത്വമെല്ലാം നിർവഹിച്ച് ആഭ്യന്തര ശുചിത്വത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഭഗവാന്റെ നാമജപങ്ങൾ ചെയ്യുന്നു, ഭാഗവതം ശ്രവിക്കുന്നു. അങ്ങനെ ബാഹ്യമായിട്ടുള്ള ശുചിത്വം, ശരീരത്തിന്റെ കുളിയും പല്ലിത്തേപ്പ് അതെല്ലാം കൂടി നമ്മൾ ബാഹ്യമായ ശുചിത്വം ചെയ്യുന്നു. ആഭ്യന്തരമായിട്ടുള്ള ശുചിത്വത്തിന് ഭഗവാന്റെ നാമജപം ചെയ്യുകയും ഭാഗവതം മുതലായവ ശ്രവിക്കുകയും എല്ലാം ചെയ്യണം. അങ്ങനെ ശുചിത്വം ഒരു ആത്മീയ ഗുരുവിനെ സമീപിച്ച് ഇങ്ങനെയുള്ള നിർദ്ദേശങ്ങൾ നമ്മൾ പാലിക്കുക. പിന്നെ സ്ഥൈര്യം, ആധ്യാത്മിക ജീവിതത്തിൽ മുന്നേറാനുള്ള ദൃഢനിശ്ചയം, ആത്മസംയമനം, ആധ്യാത്മിക പുരോഗതിക്ക് ദോഷകരമായ ഒന്നും അംഗീകരിക്കാതിരിക്കൽ, അതായത് ഇന്ദ്രിയ നിയന്ത്രണം. അപ്പോൾ ഒരു ഗുരുവിനെ സമീപിച്ച് ഗുരുവിൽ നിന്ന് എങ്ങനെയാണ് ഇന്ദ്രിയ നിയന്ത്രണത്തിനുള്ള ചര്യകൾ നമ്മൾ പരിശീലിക്കേണ്ടത്? കാരണം നമ്മുടെ സ്വയമേവയുള്ള പരിശീലനം മൂലം അല്ലെങ്കിൽ പ്രയത്നം മൂലം ഇതൊന്നും സാധ്യമാവില്ല. ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം, അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരമുള്ള ചിട്ടവട്ടങ്ങൾ അല്ലെങ്കിൽ ധ്യാന പ്രക്രിയകൾ അല്ലെങ്കിൽ ഭഗവാന്റെ സേവനങ്ങളെല്ലാം പരിശീലിച്ച് നമ്മൾ ഇന്ദ്രിയ നിയന്ത്രണം സാധ്യമാക്കേണ്ടതാണ്. അപ്പോൾ ശുചിത്വവും സ്ഥൈര്യവും ആത്മനിയന്ത്രണവും എല്ലാം തന്നെ ഗുരുവിന്റെ നിർദ്ദേശപ്രകാരമുള്ള സാധനാ ഭക്തികളിലൂടെ നമുക്ക് വരുത്തുവാൻ സാധിക്കും. പിന്നീട് ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി വളർത്തിയെടുക്കുക. ആവശ്യമില്ലാത്ത വാശിക്ക് നാം വഴങ്ങിപ്പോകരുത്. ആധ്യാത്മിക ജീവിതത്തിൽ മുന്നേറുന്നതിനുള്ള കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്നതിന് ഉതകുന്ന വിധത്തിൽ ശരീരത്തെ സജ്ജമാക്കി സൂക്ഷിക്കുന്നതിന് വേണ്ടി മാത്രം. ശരീരത്തെ നമ്മൾ ഒരിക്കലും ഇന്ദ്രിയങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നിറവേറ്റി നമ്മൾ ശരീരത്തെ അനാവശ്യമായിട്ട് പോഷിപ്പിക്കേണ്ട ആവശ്യമില്ല. ആധ്യാത്മികമായ പുരോഗതിക്ക് വേണ്ടി ശരീരത്തിന്റെ ആവശ്യങ്ങൾ നിറവേറ്റുക, അത്രമാത്രം. അല്ലാതെ അനാവശ്യമായിട്ട് ശരീരത്തെ പോഷിപ്പിക്കരുത്. കാരണം അത് നമ്മുടെ ആത്മീയ പുരോഗതിക്ക് തടസ്സമായിരിക്കും. അങ്ങനെ ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി വളർത്തി മിഥ്യ അഹങ്കാരം ഇല്ലായ്മ, ഞാൻ ഈ ശരീരമല്ല എന്നുള്ള അറിവ് നമ്മൾ സ്ഥിരപ്പെടുത്തുക. ഞാൻ ആത്മാവാണ് എന്നുള്ള അറിവോടുകൂടിയായിരിക്കണം, ആ ജ്ഞാനത്തോടുകൂടിയായിരിക്കണം പിന്നീടുള്ള ആത്മീയമായിട്ടുള്ള ചര്യകളെല്ലാം, ഭഗവാന്റെ സേവനങ്ങളെല്ലാം. അപ്പോൾ ഒരു ഗുരുവിനെ സമീപിച്ച് നമ്മൾ അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം സാധനാ ഭക്തികൾ പരിശീലിക്കുന്നത് വഴി നമ്മുടെ ഉള്ളിൽ മിഥ്യ അഹങ്കാരം ഇല്ലായ്മ വളർന്നു വരുന്നു. അനഹങ്കാരം, അതായത് ഞാൻ ശരീരമല്ല എന്നുള്ള അറിവിലേക്ക് നമ്മൾ ക്രമേണ മുന്നേറുന്നു. ഞാൻ കൃഷ്ണന്റെ സേവകനാണ് എന്നുള്ള അംഗീകാരത്തിലേക്ക് നമ്മൾ മുന്നേറുന്നു. അത് ദൃഢമായിട്ട് വരുന്നു. അതിനുശേഷമോ അപ്പോൾ ഞാൻ ശരീരമല്ല, ആത്മാവാണ്, ഭഗവാന്റെ സേവകനാണ് എന്നുള്ള അറിവിലേക്ക് നമ്മൾ മുന്നേറുകയും അതോടൊപ്പം ശരീരത്തിനുണ്ടാകുന്ന ജന്മ മൃത്യു ജരാവ്യാധി ദുഃഖദോഷാനുദർശനം, അവയെ കുറിച്ചുള്ള ശരിയായിട്ടുള്ള അറിവും നമ്മിൽ വളർന്നു വരുന്നു. അതായത് ജന്മ മൃത്യു ജരാവ്യാധി ദുഃഖദോഷാനുദർശനം, അതിനെക്കുറിച്ചുള്ള ശരിയായിട്ടുള്ള അറിവ്. ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മകതയെ കുറിച്ചുള്ള ബോധം അത് നമ്മിൽ ഉറച്ചു വരുന്നു. എന്തൊരു വൈരുദ്ധ്യമാണ്! ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നമ്മൾ ജനിക്കുന്നു, അവസാനം മരിക്കുന്നു. ശരീരം ജനിക്കുകയും മരിക്കുകയും ചെയ്യുന്നു. അങ്ങനെയുള്ള ക്ഷണികമായിട്ടുള്ള ശരീരത്തെ ഞാൻ എന്ന് വിചാരിച്ചുകൊണ്ട്
ആ ശരീരത്തിനുണ്ടാകുന്ന ദുഃഖങ്ങളും സുഖങ്ങളും ദോഷങ്ങളും എല്ലാം തന്നെ ഞാൻ അനുഭവിക്കുന്നു എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് ജീവാത്മാവ് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ കഷ്ടപ്പെടുന്നതിനെ കുറിച്ചുള്ള സത്യാവസ്ഥ നമ്മൾ ആ ഒരു ആത്മീയതയിലേക്ക് നമ്മൾ മുന്നേറുന്നതോടുകൂടി നമ്മിൽ അതിനെ കുറിച്ചുള്ള സത്യാവസ്ഥ നമ്മിൽ ഉണർന്നു വരുന്നു. ഇത് നമ്മൾ ദിവസവും മനസ്സിലാക്കിയെടുക്കണം എന്നാണ് പറയുന്നത്. അങ്ങനെ ഭൗതികതയോടുള്ള വൈരാഗ്യം വളർത്തിയെടുക്കുക. പിന്നെ അങ്ങനെ വൈരാഗ്യം കൃഷ്ണന് വേണ്ടിയിട്ട് ഭൗതികമായിട്ടുള്ളതിനെ എല്ലാം ത്യജിക്കാനും ഭഗവാന് വേണ്ടിയിട്ടുള്ളതെല്ലാം സ്വീകരിക്കാനും നമ്മൾ റെഡിയാകണം. അങ്ങനെ കാരണം ഭൗതികത എന്നുള്ളതെല്ലാം ക്ഷണികമാണെന്നും അത് നമ്മളെ ഇവിടെ ഭൗതിക പ്രപഞ്ചത്തിൽ ബന്ധനത്തിലാക്കുന്നു എന്നും മനസ്സിലാക്കിക്കൊണ്ട് ആ ഭൗതികതയോടുള്ള വൈരാഗ്യം പരിശീലിക്കുക. പിന്നെ നമ്മൾ അടുത്തതായിട്ട് നമ്മൾ വൈരാഗ്യം പരിശീലിക്കുന്നതോടുകൂടി നമ്മുടെ ഉള്ളിൽ വരേണ്ടത് നമ്മുടെ ബന്ധമിത്രാദികളും സുഹൃത്തുക്കളും അവർ നമ്മളുടെ ഈ ശാരീരികമായിട്ടുള്ള ബന്ധങ്ങളാണ് അവയെല്ലാം. പക്ഷെ നമ്മൾ അവരെല്ലാവരും നമ്മുടേത് എന്നുള്ള ഒരു ഉറച്ച വിശ്വാസത്തിലാണുള്ളത്. അതിന്റെ താൽക്കാലിക സ്ഥിതി അല്ലെങ്കിൽ ക്ഷണികമായിട്ടുള്ള അവസ്ഥയെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കി അവരോട് അകൽച്ച അവരോട് എങ്ങനെ വിരക്തി നമ്മൾ സമ്പാദിക്കണം. കാരണം അതാണ് ആ ബന്ധുത്വമാണ് നമ്മളെ ഇവിടെ കെട്ടിയിടുന്നത്. അപ്പോൾ ആ വൈരാഗ്യം എങ്ങനെയാണ് സമ്പാദിക്കേണ്ടത്? ഇവിടെ പ്രഭുപാദ പറയുന്നത് കൃഷ്ണാവബോധത്തോടുകൂടി നമുക്ക് നമ്മുടെ കുടുംബത്തോടുകൂടി ഒരുമിച്ച് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്ത് മുന്നേറാൻ സാധിക്കുമെങ്കിൽ അത് വളരെ വളരെ ഉത്തമമാണ്. ഗൃഹത്തിൽ നമ്മൾ ഭാര്യയും ഭർത്താവും കുട്ടികളും അച്ഛനമ്മമാരും എല്ലാവരും ചേർന്ന് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്ത് ഒരുമയോടുകൂടി ആ ഭക്തിയുടെ സേവനത്തോടുകൂടി കൃഷ്ണാവബോധത്തോടുകൂടി മുന്നേറാൻ സാധ്യമാവുകയാണെങ്കിൽ അത് വളരെ ഉത്തമം. പക്ഷെ വീട്ടിൽ മറ്റാരും നമ്മളെ അനുകൂലിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? അപ്പോൾ നമ്മുടെ ഉത്തരവാദിത്വം നമ്മൾ നിറവേറ്റുക. കാരണം അവരോട് നമുക്ക് കടപ്പാടുണ്ട്. ആ ഉത്തരവാദിത്തങ്ങൾ നമ്മുടെ കുട്ടികളോട്, അച്ഛനമ്മമാരോട്, ഭാര്യ ഭർത്താവിനോട് ഇതെല്ലാം നമുക്ക് കടപ്പാടുണ്ട്. ആ ഉത്തരവാദിത്വങ്ങൾ നമ്മൾ നിറവേറ്റുക. പക്ഷേ അറ്റാച്ച്മെന്റ്, ആസക്തി നമ്മുടെ ഉള്ളിൽ ഉണ്ടാകരുത്. അങ്ങനെ വൈരാഗ്യം നമ്മൾ പരിശീലിക്കണം എന്നാണ് ഇവിടെ പ്രഭുപാദ പറയുന്നത്. കൃഷ്ണാവബോധത്തോടെ ചെയ്യാൻ കഴിയുമെങ്കിൽ അത് പരിശീലിക്കണം. എന്നാൽ കൃഷ്ണാവബോധത്തിന് അനുകൂലമല്ല എന്നുണ്ടെങ്കിൽ ത്യജിക്കുക. പക്ഷെ ത്യജിക്കാൻ നമുക്ക് അത്രമാത്രം എളുപ്പത്തിൽ സാധ്യമല്ല. അതുകൊണ്ട് നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുക. പിന്നീട് ആ ഒരു ഗ്യാപ്പ് അല്ലെങ്കിൽ ആ ഒരു ആസക്തി നമ്മൾ ക്രമേണ ഉപേക്ഷിക്കുക. പിന്നെ ക്രമേണ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ, ആധ്യാത്മികതയിൽ മുന്നേറുമ്പോൾ സുഖദുഃഖങ്ങളിൽ അക്ഷോഭ്യത എന്ന് പറഞ്ഞാൽ ശാരീരികമായിട്ടാണ് ഈ സുഖദുഃഖങ്ങൾ വരുന്നത്, അത് ക്ഷണികമാണ് എന്ന് മനസ്സിലാക്കി അതിനോട് സുഖങ്ങൾ വരുമ്പോൾ ആസക്തിയോ ദുഃഖങ്ങൾ വരുമ്പോൾ വിരക്തിയോ ഒന്നും തന്നെ വരാതെ അക്ഷോഭ്യനായിട്ട് ഇരിക്കാൻ, ഭൗതിക നേട്ടത്തിലോ നഷ്ടത്തിലോ ആഹ്ലാദിക്കുകയോ വിഷമിക്കുകയോ ചെയ്യരുത്. അഭേദ്യമായ ഭക്തി നിർവഹണം ചെയ്യണം. പിന്നെ അങ്ങനെ നമ്മൾ മുന്നേറുമ്പോൾ ഭൗതികതയോടുള്ള വിരക്തി, ഭഗവാനോടുള്ള ആസക്തി, ഇന്ദ്രിയ വിഷയങ്ങളിൽ ഒരു അക്ഷോഭ്യതയോടുകൂടി ഇന്ദ്രിയ വിഷയങ്ങളിൽ സംയമനത്തോടുകൂടി നമ്മൾ മുന്നേറുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ഭഗവാനിൽ സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി, ഭഗവാനിൽ അനന്യ ഭക്തി വളർത്തിയെടുക്കാൻ നമുക്ക് സാധിക്കും. ഭഗവാനോടുള്ള ഭക്തിയുത സേവനം ക്രമേണ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അങ്ങനെ നവവിധ ഭക്തിയുത സേവനത്തിൽ നമ്മൾ ഏർപ്പെടുക. അങ്ങനെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ട് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്ത് നമ്മൾ ക്രമേണ പരിശുദ്ധരാകുന്നതോടുകൂടി ഭൗതികമായിട്ടുള്ള എല്ലാത്തിനോടും നമുക്ക് വൈരാഗ്യം വരുന്നു. അങ്ങനെ നമുക്ക് ആൾക്കൂട്ടവും ബന്ധുക്കളും എല്ലാം തന്നെ നമുക്ക് ഒരു ഡിസ്റ്റർബൻസ് ആയിട്ട് തോന്നുന്നു. കാരണം എല്ലാം തന്നെ ശബ്ദവും കോലാഹലവും എല്ലാം തന്നെ നമ്മുടെ ഭക്തിയുത സേവനത്തിന് തടസ്സമാകുന്നതായിട്ട് നമുക്ക് തോന്നുന്നു. അങ്ങനെ ഏകാന്ത സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുന്നു. ഭൗതികവാദികളുമായിട്ട് ഇടപെടാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. ഭക്തന്മാരുടെ കൂട്ടത്തിൽ സത്സംഗത്തിലൂടെ ഭക്തന്മാരുമായിട്ട് ഒരുമിച്ച് ജീവിക്കാൻ ഭക്തന്മാർ ആഗ്രഹിക്കുന്നു. അങ്ങനെ ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിന്ന് ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യത്തെ മനസ്സിലാക്കുന്നു. അങ്ങനെ ക്രമേണയുള്ള പുരോഗതിയാണത്.
ജ്ഞാനം സമ്പാദിക്കുന്നത് അങ്ങനെയാണ് എന്ന് മനസ്സിലാക്കണം. അങ്ങനെ ആത്മജ്ഞാനത്തിലേക്ക് ഉയരുന്നതിന്റെ പ്രാധാന്യം മനസ്സിലാക്കി താൻ ഈ ശരീരമല്ല ആത്മാവാണ് എന്നുള്ള അവബോധം പെട്ടെന്നൊന്നും വരികയില്ല നമ്മുടെ ഉള്ളിൽ. ഇങ്ങനെ ഭൗതികതയോടുള്ള വിരക്തി, പൂർണ്ണമായിട്ടുള്ള വിരക്തി വന്ന് ഭഗവാന്റെ സേവനത്തിൽ പൂർണ്ണമായിട്ട് ഏർപ്പെടുമ്പോൾ നമുക്ക് ആ ഭഗവാന്റെ കരുണയാൽ ആത്മസാക്ഷാത്കാരം ലഭിക്കുന്നു. അങ്ങനെ ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കി തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെ കുറിച്ച് അന്വേഷിക്കുക. അങ്ങനെ ആത്മജ്ഞാനത്തിലേക്ക് ഉയരുവാൻ പരിശ്രമിക്കുക. ഇതെല്ലാമാണ് ജ്ഞാനം എന്നാണ് ഭഗവാൻ പറയുന്നത്. അതായത് ആധ്യാത്മികമായ ജ്ഞാനം, മോക്ഷത്തിലേക്കുള്ള വഴി ഇതാണ്. മോക്ഷത്തിലേക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടുള്ള വഴികൾ അത് ഇതാണ് എന്ന് ഭഗവാൻ പറയുന്നു. ഇതല്ലാതെ ഉള്ളതെല്ലാം തന്നെ അജ്ഞാനമാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇവയെല്ലാം ജ്ഞാനമാണ് എന്നും ഇവയല്ലാതെ ഉള്ളവയെല്ലാം അജ്ഞാനമാണ്. കാരണം ബാക്കിയുള്ളതെല്ലാം ഭൗതികമായിട്ടുള്ള അറിവാണ്. ആ ഭൗതികമായിട്ടുള്ള അറിവ് സമ്പാദിച്ചിട്ട് നമുക്ക് ഒരിക്കലും ഭഗവാനെ പ്രാപിക്കാൻ സാധ്യമല്ല. അപ്പോൾ ഇവിടെ നിന്നുള്ള മോചനം സാധ്യമല്ല. താൻ ആത്മാവാണ് എന്നുള്ള അറിവ് ഈ ഭൗതികമായ വസ്തുക്കളിൽ നിന്ന് ലഭിക്കുന്നില്ല. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നവയാണ് ക്രമേണയുള്ള ആ ജ്ഞാനം സമ്പാദിക്കാനുള്ള, ആത്മാവിന്റെ മോചനത്തിനുള്ള വഴി എന്ന് ഭഗവാൻ പറയുന്നു. മറ്റുള്ളവയെല്ലാം തന്നെ അജ്ഞാനമാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇനി അടുത്ത സെക്ഷനിൽ ഭഗവാൻ ഉത്തരം പറയുന്നത് ജ്ഞേയം. ജ്ഞാനം വരെ ഭഗവാൻ പറഞ്ഞു. ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം എന്നാൽ എന്ത് എന്ന് ഭഗവാൻ പറയുന്നു. ഇനി ജ്ഞേയം എന്ന് പറഞ്ഞാൽ അറിയേണ്ടത്. ആരെയാണ് നമ്മൾ അറിയേണ്ടതായിട്ടുള്ളത്? അറിയേണ്ടതായിട്ടുള്ളത് പരമാത്മാവിനെയാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. 13 മുതൽ 18 വരെയുള്ള ശ്ലോകങ്ങളിൽ ഭഗവാൻ പറയുന്നു, അറിയേണ്ടവയും എല്ലായിടത്തും നിലനിൽക്കുന്നതും സർവവ്യാപിയുമായിട്ടുള്ള പരമാത്മാവിനെ അറിയാൻ ആത്മാവിന് കഴിയും. ആത്മാവിന് പരിശ്രമിക്കുകയാണെങ്കിൽ സ്വന്തം ആ ജ്ഞാനത്തെ കരസ്ഥമാക്കാനും ആത്മജ്ഞാനത്തിലേക്ക് ഉയരാനും തന്റെ സ്വന്തം സ്വരൂപസ്ഥിതിയെ മനസ്സിലാക്കാനും കൂടാതെ പരമാത്മാവിനെ അറിയാനും സാധിക്കും. പരിശ്രമിക്കണം. പക്ഷെ ഭൗതികമായിട്ടുള്ളതെല്ലാം വ്യർത്ഥമാണ് എന്ന് മനസ്സിലാക്കി തന്റെ സ്വന്തം പൊസിഷനെ കുറിച്ച് മനസ്സിലാക്കാൻ കഠിനമായി പരിശ്രമിക്കണം. അങ്ങനെയാണെങ്കിൽ ആത്മാവിന് സാധിക്കുന്നതാണ്. പരമാത്മാവിന് അതീന്ദ്രിയ ഇന്ദ്രിയങ്ങളുണ്ട്. പരമാത്മാവാണ് നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളുടെയും ഉറവിടം. പരമാത്മാവ് എല്ലാ ജീവജാലങ്ങളെയും പരിപാലിക്കുന്നു. ഇതാണ് ജ്ഞേയം, അതായത് നമ്മൾ അറിയേണ്ടതായിട്ടുള്ളത്. പിന്നെയോ 19ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്, ഭക്തന് മാത്രമേ കർമ്മക്ഷേത്രം, ജ്ഞാനത്തിന്റെ പ്രക്രിയ, ആത്മാവിനെയും പരമാത്മാവിനെയും മനസ്സിലാക്കാനും കഴിയുകയുള്ളൂ എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ ഇനി പറയുന്നത് 13 മുതൽ 18 വരെയുള്ള ശ്ലോകങ്ങളിൽ ജ്ഞേയം, അറിയേണ്ടത് എന്താണോ അതിനെക്കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്. പരമാത്മാവിനെയും ജീവാത്മാവിനെയും കുറിച്ചാണ് നമ്മൾ അറിയേണ്ടത്. അതിനെക്കുറിച്ച് പറയുന്നു. ഏതൊന്നിന്റെ അറിവ് സനാതനമായതിനെ ആസ്വദിക്കുന്നതിന് ഉതകുമോ? ജ്ഞേയമായ അതിനെപ്പറ്റി ഞാൻ വിവരിച്ചു തരാം. അനാദിയും എന്നെ ആശ്രയിച്ചിട്ടുള്ളതുമാണ് ബ്രഹ്മം. ഭൗതിക ലോകത്തിലെ കാര്യകാരണങ്ങൾക്ക് അതീതമാണത്. അപ്പോൾ ജ്ഞേയം അല്ലെങ്കിൽ അറിവ്, ഏതൊന്നിനെയാണോ നമ്മൾ അറിയേണ്ടത്, ആദ്യമായിട്ട് ഭഗവാൻ ബ്രഹ്മം, അതായത് ആത്മാവിനെ കുറിച്ച് പറയുന്നു. നമ്മൾ ജീവാത്മാക്കളെ ബ്രഹ്മം എന്ന് പറയുന്നു. ഭഗവാൻ പരമാത്മാവ് പരബ്രഹ്മമാണ്. നമ്മൾ ജീവാത്മാക്കൾ വെറും ബ്രഹ്മം, ഭഗവാൻ പരബ്രഹ്മം. അപ്പോൾ ഈ ബ്രഹ്മം അല്ലെങ്കിൽ ജീവാത്മാവ് ഭഗവാനെ ആശ്രയിച്ചിട്ടുള്ളതാണ്. ജീവാത്മാവിന് സ്വതന്ത്രമായിട്ടുള്ള നിലനിൽപ്പില്ല. ജീവാത്മാവ് എപ്പോഴും ഭഗവാന്റെ ആശ്രയത്തിലാണ് ഇരിക്കേണ്ടത്. ഭൗതിക പ്രകൃതിയിലേക്ക് വരുമ്പോൾ ജീവാത്മാവ് ഭഗവാന്റെ ആശ്രയത്വത്തെ ഉപേക്ഷിച്ച് പ്രകൃതിയുടെ നിയന്ത്രണത്തിലേക്ക് വരുന്നു. എന്നാൽ ഭഗവാന്റെ കൃഷ്ണാവബോധത്തിലൂടെയുള്ള പ്രവർത്തനങ്ങളിലൂടെ ആത്മാവിന് വീണ്ടും ഭഗവാന്റെ ആശ്രയത്തിലേക്ക് വരാം. അതാണ് ശ്രേഷ്ഠമായിട്ടുള്ളത്. അപ്പോൾ ആ ബ്രഹ്മം അനാദിയാണ് എന്ന് ഭഗവാൻ പറയുന്നു. അതായത് ജീവാത്മാവ് അനാദിയാണ്, ഭഗവാനെ ആശ്രയിച്ചിട്ടുള്ളതാണ്. കൂടാതെ
ഭൗതിക ലോകത്തിലെ കാര്യകാരണങ്ങൾക്ക് അതീതമാണ്. ആ ജീവാത്മാവിനെ ഭൗതികമായിട്ടുള്ള ഒന്നും തന്നെ വാസ്തവത്തിൽ ബാധിക്കുന്നില്ല. കാരണം ജീവാത്മാവ് ആധ്യാത്മികനായതുകൊണ്ട്. എങ്കിലും ശരീരബോധത്തിലായതുകൊണ്ടാണ് ജീവാത്മാവിന് ഈ പ്രകൃതിയുമായിട്ട് ബന്ധപ്പെടേണ്ടതായിട്ട് വരുന്നത്. അപ്പോൾ ഈ ശ്ലോകത്തിന്റെ, അതായത് ജ്ഞേയം, അറിയേണ്ടത് എന്താണ്? ജീവാത്മാവിനെയും പരമാത്മാവിനെയും കുറിച്ച് എന്നാണ് ഇവിടെ പറയുന്നത്. വിജ്ഞാന ബ്രഹ്മമാണ് ജീവാത്മാവ്, ആനന്ദ ബ്രഹ്മം പരമാത്മാവ്. ഇനി ഭഗവാൻ 14 മുതൽ 18 വരെ 4 ശ്ലോകങ്ങളിലൂടെ പരമാത്മാവിനെ കുറിച്ചുള്ള വിശദമായിട്ടുള്ള അറിവാണ് നമ്മളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഭഗവാൻ പരമാത്മാവ് നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്നു. നമ്മളത് മനസ്സിലാക്കുന്നില്ല, നമുക്കറിയുന്നില്ല അത്. കാരണം നമ്മൾ ശരീരബോധത്തിലായതുകൊണ്ട് ഭഗവാനെ മനസ്സിലാക്കാൻ നമ്മൾ ശ്രമിക്കുന്നില്ല. പക്ഷേ ഭഗവാൻ സ്വയം നമുക്ക് പറഞ്ഞു തരുന്നു ആ പരമാത്മാവിന്റെ സവിശേഷതകൾ. സർവദഃ പാണിപാദം തത് സർവദോക്ഷി ശിരോമുഖം സർവദഃ ശ്രുതിമല്ലോകേ സർവമാവൃത്യ തിഷ്ഠതി. കൈകാലുകളും തലകളും മുഖങ്ങളും നേത്രങ്ങളും ചെവികളും എല്ലായിടത്തും വ്യാപിച്ചുകൊണ്ട് പരമാത്മാവ് സർവവ്യാപിയായി സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ പരമാത്മാവ് സർവവ്യാപിയാണ്, സർവവ്യാപ്തമാണ്, എല്ലായിടത്തും ഭൗതിക പ്രപഞ്ചത്തിൽ എങ്ങും വ്യാപിച്ചു നിൽക്കുന്നു പരമാത്മാവ് എന്ന് ഈ ശ്ലോകത്തിലൂടെ ഭഗവാൻ പറയുന്നു. അപ്പോൾ 11ാമത്തെ അധ്യായത്തിൽ ആ ഭഗവാന്റെ വിശ്വരൂപത്തിലൂടെ നമ്മൾ കണ്ടു പ്രകൃതി മുഴുവനും, പ്രകൃതിയിലെ ജീവജാലങ്ങളും പ്രകൃതിയും എല്ലാം തന്നെ ഭഗവാന്റെ ശരീരത്തിൽ അടങ്ങിയിരിക്കുന്നത് നമ്മൾ കാണുകയുണ്ടായി. അതാണ് പരമാത്മാവ് സർവവ്യാപിയായിട്ടിരിക്കുന്നു. അങ്ങനെ സർവദഃ പാണിപാദം തത്, എല്ലാ ദിക്കിലും ഭഗവാന്റെ പാണിപാദം, ഭഗവാന്റെ കൈകളും കാലുകളും തലകളും മുഖങ്ങളും കണ്ണുകളും എല്ലാം തന്നെ വ്യാപിച്ചിരിക്കുകയാണ്. അതായത് ചരാചരങ്ങൾ എല്ലാം തന്നെ ഭഗവാനിൽ അടങ്ങിയിരിക്കുന്നു. അപ്പോൾ എത്രമാത്രം ചരാചരങ്ങളുണ്ടോ അത്രയും കൈകാലുകളും തലകളും കണ്ണുകളും മുഖങ്ങളും എല്ലാം തന്നെ ആ ഭഗവാന്റെ ശരീരത്തിൽ കാണുവാൻ സാധിക്കുന്നു. അങ്ങനെ സർവവ്യാപിയായിട്ട് ഭഗവാൻ സർവവ്യാപ്തമായിട്ട് പ്രപഞ്ചം മുഴുവനും നിറഞ്ഞു നിൽക്കുന്നു. കാരണം ഓരോ ശരീരത്തിലും ഭഗവാൻ വസിക്കുന്നുണ്ട് പരമാത്മാവായിട്ട്. അപ്പോൾ അങ്ങനെയുള്ള പരമാത്മാവ് അനേകമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അതാണ് പരമാത്മാവിന്റെ ഒരു സവിശേഷത. അടുത്ത സവിശേഷത എന്താണ്? സർവേന്ദ്രിയ ഗുണാഭാസം സർവേന്ദ്രിയ വിവർജിതം അസക്തം സർവഭൃച്ഛൈവ നിർഗുണം ഗുണഭോക്തൃച. സർവ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനമാണ് പരമാത്മാവ്. എന്നിരുന്നാലും അവിടത്തേക്ക് ഇന്ദ്രിയങ്ങളില്ല. സകല ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നെങ്കിലും അനാസക്തനാണ്. ത്രിഗുണാതീതനും അതേസമയം തന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ യജമാനനുമാണ് അദ്ദേഹം. അപ്പോൾ ഭഗവാൻ പരമാത്മാവ് നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ എല്ലാം നാഥൻ അദ്ദേഹമാണ്. അദ്ദേഹമാണ് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തെ ഋഷികേശൻ എന്ന് വിളിക്കുന്നു. ഋഷിക എന്ന് പറയുമ്പോൾ ഇന്ദ്രിയങ്ങൾ, ഈശൻ എന്ന് പറയുമ്പോൾ നാഥൻ. ഋഷിക നമ്മുടെ എല്ലാം ഇന്ദ്രിയങ്ങളുടെ നാഥൻ, അതായത് നിയന്ത്രണം ഭഗവാന്റെ കയ്യിലാണ് എന്ന് നമുക്ക് സ്വയമേധയാ ജീവാത്മാവ് ആധ്യാത്മികനായത് കൊണ്ട് ഈ ശരീരത്തിനുള്ളിൽ ഉണ്ടെങ്കിലും ജീവാത്മാവ് വെറുതെ ഇരിക്കുകയാണ് ചെയ്യുന്നത്. ശരീരത്തിനാണെങ്കിലോ സ്വയം പ്രവർത്തിക്കാൻ സാധ്യമല്ല. ഗുണങ്ങൾ മൂലമാണ് ശരീരം പ്രവർത്തിക്കുന്നത്. പക്ഷേ ജീവാത്മാവ് ആഗ്രഹിക്കുമ്പോൾ ഭഗവാന്റെ അനുമതിയോടുകൂടി മാത്രമേ ശരീരത്തിന് പ്രവർത്തിക്കാനും സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇന്ദ്രിയങ്ങളെല്ലാം തന്നെ ഭഗവാന്റെ അനുമതിക്കനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. അങ്ങനെയുള്ള ഭഗവാൻ പറയുന്നത് ഇവിടെ സർവ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനമാണ് പരമാത്മാവ്. എങ്കിലും അദ്ദേഹത്തിന് ഇന്ദ്രിയങ്ങളില്ല എന്ന് പറയുന്നു. കാരണം ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങൾ ഭഗവാൻ ഇല്ല. ഭഗവാന്റേതെല്ലാം തന്നെ ശരീരം മുഴുവനും ആധ്യാത്മികമാണ്. അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഭഗവാൻ ഇവിടെ ഇന്ദ്രിയങ്ങളില്ല എന്ന് പറയുന്നതിന്റെ അർത്ഥമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് അദ്ദേഹത്തിന് നമ്മളെ പോലെയുള്ള ഭൗതികമായിട്ടുള്ള പ്രകൃതിയിൽ നിന്ന് ലഭിച്ചിട്ടുള്ള 24 മൂലകങ്ങളാൽ ഉണ്ടാക്കിയിട്ടുള്ള ശരീരമല്ല അദ്ദേഹത്തിൻ്റെത്. അദ്ദേഹത്തിൻ്റെത്
ആധ്യാത്മികമായിട്ടുള്ള ശരീരമാണ്. ഒരിക്കലും നശിക്കാത്ത, ഒരിക്കലും ഒരു ക്ഷയവും സംഭവിക്കാത്ത, ശാശ്വതമായിട്ടുള്ള, ആധ്യാത്മികമായിട്ടുള്ള, അതീന്ദ്രിയമായിട്ടുള്ള ശരീരമാണ് ഭഗവാന്റേത്. അദ്ദേഹം പരമാത്മാവായിട്ട് നമ്മുടെ ഈ ഭൗതികമായ ശരീരത്തിനുള്ളിൽ വസിക്കുന്നുണ്ടെങ്കിൽ കൂടെ അദ്ദേഹത്തിന്റെ ആധ്യാത്മികതയ്ക്ക് കോട്ടമൊന്നും സംഭവിക്കുന്നില്ല. അങ്ങനെ ഇവിടത്തെ ഈ ശ്ലോകത്തിന്റെ അർത്ഥം, അദ്ദേഹത്തിന് ഭൗതികമായ ഇന്ദ്രിയങ്ങളില്ല. കൂടാതെ എല്ലാ ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നത് ആ ഭഗവാനാണ്. ആ ഭഗവാൻ നമ്മുടെ എല്ലാം ഹൃദയങ്ങളിൽ വസിച്ച് നമ്മൾ ജീവാത്മാവിന് ഒരു സപ്പോർട്ട്, ഒരു സംരക്ഷണം നൽകുന്നു. നമ്മളെ എല്ലാം നിലനിർത്തി പോരുന്നത് ഏകോ ബഹൂനാം യോ വിധദാതി കാമാൻ, എല്ലാ ജീവജാലങ്ങൾക്കും സംരക്ഷണം, സപ്പോർട്ട് നൽകുന്നത് ആ ഭഗവാൻ പരമാത്മാവാണ്. എങ്കിലും അദ്ദേഹം ഭൗതികമായിട്ടുള്ള ഒന്നിലും അദ്ദേഹത്തിന് ആസക്തിയില്ല, അനാസക്തനാണ് എന്ന് പറയുന്നു. അദ്ദേഹം ഒന്നിലും ആസക്തനാകുന്നില്ല. കാരണം ജീവാത്മാവ് ഭൗതിക ശരീരം സ്വീകരിക്കുന്നതോടുകൂടി ഭൗതികതയിൽ, വിഷയങ്ങളിൽ ആസക്തനാകുന്നു. എന്നാൽ ഭഗവാൻ പരമാത്മാവായിട്ട് അതേപോലെ തന്നെ ശരീരത്തിൽ വസിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന് ആ ശരീരത്തോടോ ഭൗതികമായ വസ്തുക്കളിലോ ഒന്നും തന്നെ ആസക്തി ഉണ്ടാകുന്നില്ല. ത്രിഗുണാതീതനാണ്. നമ്മൾ ജീവാത്മാക്കളാണെങ്കിൽ ത്രിഗുണങ്ങളുടെ പ്രഭാവത്തിന് വശപ്പെടുന്നു. പക്ഷെ ഭഗവാനെ ത്രിഗുണങ്ങളൊന്നും തന്നെ ബാധിക്കുന്നില്ല. കാരണം അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിലാണ് ഗുണങ്ങൾ പ്രവർത്തിക്കുന്നത്. ത്രിഗുണാതീതനും അതേസമയം തന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ യജമാനനുമാണ് അദ്ദേഹം. ഇത്രയുമാണ് പരമാത്മാവിനെ കുറിച്ചുള്ള അടുത്ത ഈ ശ്ലോകത്തിന്റെ 15ാമത്തെ ശ്ലോകത്തിന്റെ വിവരണമായിട്ട് പറയുന്നത്. അങ്ങനെ പരമാത്മാവ് ശരീരത്തിൽ വസിക്കുന്നു. ഇനി എന്താണ്? 16ാമത്തെ ശ്ലോകത്തിൽ വീണ്ടും പരമാത്മാവിനെ കുറിച്ചുള്ള വിവരണം തന്നെ ഭഗവാൻ പറയുകയാണ്. പരമതത്വം ചരങ്ങളും അചരങ്ങളുമായ എല്ലാ ജീവികളുടെ ഉള്ളിലും പുറത്തും കുടികൊള്ളുന്നു. അതിസൂക്ഷ്മഭാവം മൂലം ഭൗതിക ഇന്ദ്രിയങ്ങൾക്ക് അദ്ദേഹത്തെ കാണാനോ അറിയാനോ കഴിയില്ല. അതിദൂരസ്ഥനെങ്കിലും ഏവർക്കും സമീപസ്ഥനാണ് അദ്ദേഹം. അതായത് ഭഗവാൻ സ്വയം അദ്ദേഹത്തിന്റെ ഗോലോക വൃന്ദാവനത്തിൽ, ആധ്യാത്മിക ലോകത്തിൽ, വൈകുണ്ഠ ലോകങ്ങളിൽ അദ്ദേഹം വസിക്കുന്നു. എങ്കിലും പരമാത്മാവായിട്ട് നമ്മുടെ ഹൃദയത്തിലും വസിക്കുന്നു. അതായത് ദൂരെയാണ്, വളരെയധികം ദൂരെയാണ് അദ്ദേഹത്തിന്റെ ധാമമെങ്കിലും, അദ്ദേഹത്തിന്റെ സ്ഥിരതാമസം അദ്ദേഹത്തിന്റെ ആധ്യാത്മിക ലോകത്താണെങ്കിലും അദ്ദേഹത്തിന്റെ ഒരു അംശം, ഒരു വിസ്തരണം പരമാത്മാവായിട്ട് നമ്മുടെ സമീപത്തും ഉണ്ട്, നമ്മോടൊപ്പവുമുണ്ട്. നമ്മൾ അറിയുന്നില്ലെങ്കിലും അദ്ദേഹം നമ്മളെ സംരക്ഷിച്ചു കൊണ്ടേയിരിക്കുന്നു. അങ്ങനെ ജീവജാലങ്ങളുടെ ഉള്ളിൽ പരമാത്മാവായിട്ട് അദ്ദേഹം വസിക്കുന്നു. പുറമേ ഭൗതിക പ്രകൃതിയെ സൂപ്പർ സോളായിട്ട് അദ്ദേഹം സംരക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം ഈ ജീവജാലങ്ങളെല്ലാം തന്നെ ഭഗവാനിൽ കുടികൊള്ളുന്നു എന്ന് പറയുന്നു. അങ്ങനെ പരമാത്മാവ് ഉള്ളിലും പുറത്തും നമ്മളെ സംരക്ഷിക്കാൻ റെഡി ആയിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് അദ്ദേഹത്തെ കാണാനോ അറിയാനോ സാധിക്കുന്നില്ല. കാരണം അദ്ദേഹം അതിസൂക്ഷ്മമാണ് എന്ന് പറയുന്നു. ഭൗതികമായിട്ടുള്ള നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഭൗതികമായ വസ്തുക്കളെ മാത്രമേ അറിയാനോ മനസ്സിലാക്കാനോ കഴിയുന്നുള്ളൂ. അതെല്ലാം ഭൗതികമായതുകൊണ്ട്. പക്ഷേ ആധ്യാത്മികമായിട്ടുള്ളതെല്ലാം തന്നെ അതിസൂക്ഷ്മമാണ്. എക്സാമ്പിൾ ആയിട്ട് നമ്മുടെ ജീവാത്മാവ് തന്നെ ആധ്യാത്മികനായതുകൊണ്ട് എത്രമാത്രം സൂക്ഷ്മമാണ്. നമ്മുടെ ഒരു തലമുടി നാരിന്റെ 10,000-ൽ ഒരംശമാണ് ആ ജീവാത്മാവ്. അങ്ങനെയുള്ള ജീവാത്മാവിനെ നമ്മുടെ കണ്ണുകൾ കൊണ്ട് നമുക്ക് ഒരിക്കലും കാണാൻ സാധ്യമല്ല. നമുക്ക് ആ ജീവാത്മാവിനെ അറിയാൻ സാധ്യമല്ല. പക്ഷെ ഭഗവാൻ അതിനേക്കാൾ സൂക്ഷ്മമാണ്. അതിസൂക്ഷ്മമായതുകൊണ്ട് നമ്മുടെ ഭൗതിക ഇന്ദ്രിയങ്ങൾക്ക് അദ്ദേഹത്തെ കാണാൻ സാധ്യമല്ല, അറിയാൻ സാധ്യമല്ല. എങ്കിലും അദ്ദേഹം പരമാത്മാവായിട്ട് എല്ലാ ജീവാത്മാവിന്റെയും സമീപം സ്ഥിതി ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമ്മൾ കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കണം. അവിഭക്തം ച ഭൂതേഷു വിഭക്തം ഇവ ച സ്ഥിതം ഭൂതഭർതൃ ച തജ്ഞേയം ഗ്രസിഷ്ണു പ്രഭ വിഷ്ണു ച. ഓരോ ജീവിയിലും വെവ്വേറെ കാണപ്പെടുന്നെങ്കിലും പരമാത്മാവ് അവിഭാജ്യനാണ്, ഏകനായി സ്ഥിതി ചെയ്യുന്നു. ഭൂതജാലത്തെ നിലനിർത്തുന്നതോടൊപ്പം
സംഹരിക്കുകയും സൃഷ്ടിക്കുകയും ചെയ്യുന്നത് അദ്ദേഹമാണ് എന്ന് മനസ്സിലാക്കണം. അപ്പോൾ പരമാത്മാവിന്റെ വിശേഷണമാണ് ഈ ശ്ലോകത്തിലും പറയുന്നത്. കാരണം അദ്ദേഹം ഒരേ ഒരു ഭഗവാൻ തന്നെയാണ്. പക്ഷെ എങ്കിലും അനേകമായിട്ട് അദ്ദേഹം വിസ്തരണം ചെയ്തിരിക്കുന്നു. അങ്ങനെ എല്ലാ ജീവജാലങ്ങളുടെ ശരീരത്തിലും പരമാത്മാവായിട്ട് വസിക്കുന്നത് ഒരേ ഒരു ഭഗവാൻ തന്നെയാണ്. അല്ലാതെ അദ്ദേഹം പ്രത്യേകമായിട്ട് ഓരോ ജീവിയിലും കാണപ്പെടുകയല്ല. അങ്ങനെ അദ്ദേഹം എല്ലാ ജീവജാലങ്ങളുടെ ഉള്ളിലും പരമാത്മാവായിട്ട് പ്രവേശിച്ചു, അതുകൊണ്ട് ആ പരമാത്മാവിന്റെ വിസ്തരണം കഴിഞ്ഞു, അങ്ങനെയല്ല. ഭഗവാന് എത്രമാത്രം വേണമെങ്കിലും വിസ്തരണം ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ വിസ്തരണവും അദ്ദേഹത്തിന്റെ അംശങ്ങളും എല്ലാം തന്നെ വ്യത്യാസമുണ്ട്. അതായത് ഭഗവാൻ തന്നെ ഒരേ ഭഗവാനായിട്ട് അനേകം വിസ്തരണങ്ങൾ എടുക്കുകയാണ്. അതായത് നമ്മൾ ഇപ്പോൾ ഒരു വിളക്കിൽ നിന്ന് അനേകം വിളക്കുകൾ കൊളുത്തുന്നത് എങ്ങനെയാണോ, അതുപോലെ ആ ഓരോ വിളക്കിനും പ്രത്യേകമാണെങ്കിലും എന്താണ്, അതിന്റെ ദീപം ഒരേപോലെ കാണപ്പെടുന്നു. അതുപോലെ എന്നാലോ ആദ്യത്തെ വിളക്ക് സെപ്പറേറ്റ് ആയിട്ട് കാണപ്പെടുകയും ചെയ്യുന്നു. അതുപോലെ ഭഗവാൻ കൃഷ്ണൻ അദ്ദേഹം ഏകനാണ്. പക്ഷെ അദ്ദേഹം ഓരോ പർപ്പസിന് വേണ്ടിയിട്ട് ഭൗതിക പ്രകൃതിയുടെ സൃഷ്ടി സ്ഥിതി സംഹാരത്തിനായിട്ട് അനേകം രൂപങ്ങൾ എടുത്തിരിക്കുന്നു. പക്ഷെ ആ രൂപങ്ങളെല്ലാം തന്നെ ഭഗവാനിൽ നിന്ന് വ്യത്യസ്തമല്ല എന്നും മനസ്സിലാക്കണം. ഭഗവാന്റെ എല്ലാ ചൈതന്യവും എല്ലാ ശക്തികളും എല്ലാ ഗുണങ്ങളും എല്ലാ സ്വഭാവവും രൂപവും എല്ലാം തന്നെ ഈ പരമാത്മാക്കളിലും കാണാൻ സാധിക്കും. അദ്ദേഹവും പരമാത്മാക്കളും ഭഗവാനും തമ്മിൽ വ്യത്യാസമില്ല. ഒരേ ഒരു ഭഗവാൻ അനേകം വിസ്തരണങ്ങൾ എടുത്തിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെയോ ഭൂതജാലങ്ങളെ നിലനിർത്തുന്നു ഭഗവാൻ. സംരക്ഷണം അദ്ദേഹത്തിൻ്റെതാണ്, സംഹാരണം അദ്ദേഹത്തിൻ്റെതാണ്. കൂടാതെ സൃഷ്ടിയും ആ ഭഗവാൻ തന്നെയാണ് നിർവഹിക്കുന്നത്. എല്ലാം തന്നെ ഭഗവാനാണ് നിർവഹിക്കുന്നത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതാണ് ഭഗവാൻ വിഷ്ണുവിന്റെ പ്രവർത്തനമായിട്ട്. അതായത് പരമാത്മാവ് ഉള്ളിലും പുറത്തുമുണ്ട് എന്നെല്ലാം പറഞ്ഞു. ഇനി അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് അതാണ് ഇവിടെ പറയുന്നത്. അദ്ദേഹം അവിഭാജ്യനാണ്, ഏകനാണ്, എങ്കിലും അനേകമായിട്ട് രൂപങ്ങൾ എടുത്തിരിക്കുന്നു. കൂടാതെ സൃഷ്ടി സ്ഥിതി സംഹാരം എല്ലാം തന്നെ ആ ഭഗവാൻ തന്നെയാണ് നിർവഹിക്കുന്നത് എന്ന് നമ്മൾ പരമാത്മാവിന്റെ പ്രവർത്തനങ്ങളായിട്ട് മനസ്സിലാക്കണം. പരമാത്മാവ് ഏകനാണ്, പക്ഷേ അദ്ദേഹം വിഭജിക്കപ്പെട്ടതായിട്ട് തോന്നുന്നു. കാരണം ഏകനായിട്ടുള്ള ഒരാൾ അനേകമായിട്ട് വിസ്തരണങ്ങൾ എടുക്കുമ്പോൾ അദ്ദേഹം വിഭജിക്കുകയാണോ? ഒരിക്കലുമല്ല. അദ്ദേഹം അനേകം വിസ്തരണങ്ങൾ എടുക്കുകയാണ് എന്ന് മനസ്സിലാക്കണം. കൂടാതെ അദ്ദേഹം തന്നെ ജീവജാലങ്ങളെ നിലനിർത്തുന്നു, സംഹരിക്കുന്നു, സൃഷ്ടിക്കുകയും ചെയ്യുന്നു. ഇതെല്ലാം പരമാത്മാവ് തന്നെയാണ് നിർവഹിക്കുന്നത്. അദ്ദേഹമാണ് സർവ ജ്യോതിഷുകളുടെയും സ്രോതസ്. പദാർത്ഥനിഷ്ഠമായ തമസിനെ അതിക്രമിച്ച് നിൽക്കുന്നതും അവ്യക്തമായിട്ടുള്ളതും അവിടുന്ന് തന്നെ. അറിവും അറിയേണ്ടതും അറിവിന്റെ ലക്ഷ്യവും സർവഹൃദയങ്ങളിലും കുടികൊള്ളുന്നതും ആ പരമപുരുഷനാണ്. അപ്പോൾ അദ്ദേഹം ജ്യോതിഷാമപി തജ്ജ്യോതിഹി തമസഃ പരമുച്യതേ. എല്ലാ ജ്യോതിഷുകളുടെയും സ്രോതസ്, ഉറവിടം ആ ഭഗവാനാണ്. അഗ്നിയുടെയും സൂര്യന്റെയും ചന്ദ്രന്റെയും എല്ലാം പ്രകാശത്തിന്റെ ഉറവിടം ആ ഭഗവാനാണ്. കൂടാതെ അദ്ദേഹം ഒരാൾ മാത്രമേ ഈ ഭൗതികതയെ അതിക്രമിച്ചു നിൽക്കുന്നുള്ളൂ. ഭൗതികതയെ മറികടന്ന് നിൽക്കുന്നത് ആ ഭഗവാൻ മാത്രമാണ്. കാരണം നമ്മൾ ജീവാത്മാക്കളെല്ലാം തന്നെ ഭൗതികതയിൽ മുഴുകിയിരിക്കുന്നു, ഭൗതികതയ്ക്ക് അതീതരായിട്ടിരിക്കുന്നു. പക്ഷേ ഭഗവാൻ അതീതനാണ്. കൂടാതെ അവ്യക്തമായിട്ടുള്ളത് നമ്മുടെ ഭൗതിക ഇന്ദ്രിയങ്ങൾക്ക് ഭഗവാൻ ഗോചരനല്ല. കൂടാതെ അറിവ് ഭഗവാൻ തന്നെ. അദ്ദേഹം സ്വയം ജ്ഞാനമാണ്. അറിയേണ്ടത് ഭഗവാനെ കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അറിവിന്റെ ലക്ഷ്യം, ആ അറിവ് സമ്പാദിച്ച് നമ്മൾ ചെന്നെത്തേണ്ടത് ആ ഭഗവാനിലേക്കാണ്. കാരണം അറിവ് സമ്പാദിക്കുന്നതിന്റെ ലക്ഷ്യം എന്താണ്? ആ ഭഗവാനെ അറിയുക. സ്വയം അറിവാണ് ഭഗവാൻ, സ്വയം ജ്ഞാനമാണ് ഭഗവാൻ. അതായത് സത്ത് ചിത്ത് ആനന്ദ വിഗ്രഹം ഭഗവാൻ. സത്ത് എന്ന് പറഞ്ഞാൽ ശാശ്വതം, ചിത്ത് എന്ന് പറഞ്ഞാൽ പൂർണ്ണമായ ജ്ഞാനം,
പിന്നീട് ആനന്ദമയം. അങ്ങനെയുള്ള ഭഗവാനെയാണ് നമ്മൾ അറിയേണ്ടതും. നമ്മുടെ ലക്ഷ്യപ്രാപ്തിയും ഭഗവാൻ തന്നെ. കൂടാതെ സർവഹൃദയങ്ങളിലും കുടികൊള്ളുന്നു അദ്ദേഹം, ആ പരമപുരുഷൻ എന്നാണ് ഇവിടെ പറയുന്നത്. പരമാത്മാവാണ് എല്ലാ ജ്ഞാനത്തിന്റെയും പ്രബുദ്ധതയുടെയും ഉറവിടം, സർവ ജ്യോതിഷകളുടെയും സ്രോതസ്. പദാർത്ഥനിഷ്ഠമായ തമസിനെ അതിക്രമിച്ചു നിൽക്കുന്നു, അവ്യക്തമായിരിക്കുന്നു. അറിവും അറിയേണ്ടതും അറിവിന്റെ ലക്ഷ്യവും സർവഹൃദയങ്ങളിലും കുടികൊള്ളുന്നതും ആ പരമാത്മാവ് തന്നെ. കാരണം ഭൗതിക പ്രകൃതിയിൽ ആധ്യാത്മികമായിട്ടുള്ള ഒരേ ഒരു, കാരണം ജീവാത്മാവും ആധ്യാത്മികമാണെങ്കിലും ജീവാത്മാവ് ശരീരവുമായിട്ട് താതാത്മ്യം പ്രാപിച്ചിരിക്കുന്നു. അപ്പോൾ എല്ലാത്തിന്റെയും ഉറവിടമായിട്ടും എല്ലാത്തിനെയും സംരക്ഷിക്കുന്നതും എല്ലാത്തിനും ഓജസ് പകരുന്നതും എല്ലാം തന്നെ ഈ ഭഗവാനാണ് എന്ന് മനസ്സിലാക്കണം. കർമ്മക്ഷേത്രം, അതായത് ശരീരം, ജ്ഞാനം, ജ്ഞേയം എന്നിവയെ പറ്റി ഞാൻ സംക്ഷിപ്തമായി വിവരിച്ചു കഴിഞ്ഞു. എന്റെ ഭക്തന്മാർക്ക് മാത്രം ഈ വിഷയങ്ങൾ മനസ്സിലാക്കി എന്നെ പ്രാപിക്കാൻ കഴിയും. അപ്പോൾ ഭഗവാൻ പറഞ്ഞ ഈ അറിവ്, ഈ ജ്ഞാനം നമ്മുടെ ഉള്ളിൽ കടക്കണമെങ്കിൽ നമ്മൾ ഭക്തന്മാരാകണം എന്ന് ഭഗവാൻ പറയുന്നു. കാരണം എന്താണ്? ആധ്യാത്മികനായിട്ടുള്ള ആ ഭഗവാനെ മനസ്സിലാക്കാൻ നമ്മുടെ ഭൗതിക ഇന്ദ്രിയങ്ങൾക്ക് കഷ്ടമുണ്ട്. അതുകൊണ്ട് ആ ഭൗതിക ഇന്ദ്രിയങ്ങളെ നമ്മൾ പരിശുദ്ധമാക്കണം. ഭഗവാന്റെ നാമജപങ്ങൾ ചെയ്ത് ആ ഭൗതിക ഇന്ദ്രിയങ്ങൾ പരിശുദ്ധമാക്കുമ്പോൾ ഭഗവാനെ കുറിച്ചുള്ള ഈ അറിവ് നമുക്ക് കരസ്ഥമാക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത് ഭഗവാന്റെ ഭക്തന്മാർക്ക് മാത്രമേ അദ്ദേഹത്തെ മനസ്സിലാക്കാൻ സാധിക്കൂ. കാരണം ഭക്തന്മാർ പരിശുദ്ധരാകുന്നു ഭഗവാന്റെ സേവനങ്ങൾ ചെയ്ത്. അങ്ങനെ കാരണം സ്വയം ഭഗവാൻ പരിശുദ്ധനാണ്. ആ ഭഗവാനെ നമ്മൾ അറിയണമെങ്കിൽ നമ്മുടെ ഇന്ദ്രിയങ്ങളും പരിശുദ്ധമാകേണ്ടതുണ്ട് എന്ന്. അപ്പോൾ ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കാനായിട്ട് നമ്മൾ പരിശുദ്ധരാകുക. ഇവിടെ പ്രഭുപാദ പറയുന്നത് ഭഗവത് സേവനത്തെ കുറിച്ചുള്ള തികഞ്ഞ അറിവിന്റെ പ്രഥമഘട്ടം മാത്രമാണ് ജ്ഞാനം. കാരണം ജ്ഞാനം ആരംഭഘട്ടമാണ്. അറിവ് സമ്പാദിച്ചിട്ടാണ് നമ്മൾ പിന്നീട് ഭഗവാന്റെ സേവനത്തിലേക്ക് കടക്കുന്നത്. അപ്പോൾ ജ്ഞാനം എന്നുള്ളത് ആരംഭഘട്ടമാണ് എന്ന് ഇവിടെ പറയുന്നു. അങ്ങനെ ഈ അറിവ് ലഭിക്കുവാൻ നമ്മൾ ഭഗവാന്റെ ഭക്തന്മാരാകണം. ഭഗവാന്റെ ഭക്തന്മാരായതിനു ശേഷം നമ്മൾ പരിശുദ്ധരാകുമ്പോൾ അറിവ് ലഭിക്കുന്നു. ആ അറിവോടുകൂടി നമ്മൾ വീണ്ടും ഭഗവാനെ പരിശുദ്ധ ഭക്തിയോടുകൂടി സേവിച്ച് ഭഗവാന്റെ പരമപദം പോകാനും നമുക്ക് സാധിക്കുന്നു. ഇനി ഭഗവാൻ അടുത്ത സെക്ഷനിൽ ഭഗവാൻ പറയുന്നത് അർജുനന്റെ ആദ്യത്തെ ചോദ്യം ക്ഷേത്രം, പ്രകൃതി, പുരുഷൻ ഇവയെ കുറിച്ചുള്ള അറിവാണ് ഇനി അടുത്തതായിട്ട് ഭഗവാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ജ്ഞാനം എന്ന് പറഞ്ഞാൽ കൃഷ്ണാവബോധത്തിൽ സ്വയം മനസ്സിലാക്കുകയും എല്ലാറ്റിലും കൃഷ്ണനെ സാക്ഷാത്കരിക്കുകയും ചെയ്യുക എന്നതാണ്. ജ്ഞാനം എന്നത് ഭക്തിയുടെ സേവനത്തെ പൂർണ്ണമായി മനസ്സിലാക്കുന്നതിനുള്ള പ്രാഥമിക ഘട്ടമല്ലാതെ മറ്റൊന്നുമല്ല. വിജ്ഞാനം എന്ന് പറഞ്ഞാൽ അറിയുന്നവൻ അറിയേണ്ടത് അറിയുന്ന പ്രക്രിയ, അതാണ് വിജ്ഞാനം. ഭക്തന്മാർ ഇതിനെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കുന്നു. ക്ഷേത്രം എന്നാൽ എന്ത്, ക്ഷേത്രജ്ഞൻ എന്നാൽ എന്ത്, ജ്ഞാനം എന്നാൽ എന്ത്, ജ്ഞേയം എന്നാൽ എന്ത്, ഇതെല്ലാം മനസ്സിലാക്കുന്നത് ഭക്തന്മാർ. അത് മനസ്സിലാക്കി നമ്മൾ ശാശ്വതരല്ല എന്ന് മനസ്സിലാക്കി, ശരീരം ശാശ്വതമല്ല എന്ന് മനസ്സിലാക്കി, ശാശ്വതമായിട്ടുള്ളത് ജീവാത്മാവും ഭഗവാനും എന്ന് മനസ്സിലാക്കി, അവരുടെ ബന്ധത്തെ കുറിച്ച് മനസ്സിലാക്കി ആ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്ത് പരിശുദ്ധരാകാൻ ഭക്തന്മാർ പരിശ്രമിക്കുന്നു. അപ്പോൾ അതാണ് ജ്ഞാനമായിട്ട് ഇത്രയും നേരം ഭഗവാൻ പറഞ്ഞു തന്നത്, ജ്ഞാനവും ജ്ഞേയവും. ഇനി അടുത്ത ശ്ലോകത്തിന് 1-2 ചോദ്യം ഭഗവാൻ അർജുനൻ ചോദിച്ചത് പ്രകൃതി, പുരുഷൻ ഇവയെ കുറിച്ച്, ത്രിഗുണങ്ങളുമായിട്ടുള്ള ബന്ധം ഇവയെ കുറിച്ചാണ് ഭഗവാൻ ഇനി പറയാൻ പോകുന്നത്. 20 മുതൽ 26 വരെയുള്ള ശ്ലോകങ്ങളിൽ ഭൗതിക പ്രകൃതിയും ജീവജാലങ്ങളും അനാദികളാണ്. ഭൗതിക പ്രകൃതിയിൽ നിന്ന് ഉത്ഭവിച്ചവയാണ് അവയുടെ വിഭിന്ന രൂപങ്ങളും ത്രിഗുണങ്ങളും എന്ന് മനസ്സിലാക്കണം. അപ്പോൾ പ്രകൃതി നമ്മൾ ജീവാത്മാക്കളെ പോലെ അനാദികാലമായിട്ടുണ്ട്. കാരണം ഈ ഭൗതിക ജീവാത്മാക്കൾ എപ്പോൾ ഭൗതിക ഭഗവാനെ വിട്ടു വരുന്നുവോ അന്ന് ആ കാലം മുതൽക്കേ തന്നെ പ്രകൃതിയുണ്ട്. കാരണം ഭഗവാൻ പ്രകൃതിയെ സൃഷ്ടിച്ചിരിക്കുന്നത് നമ്മൾ ജീവാത്മാക്കൾക്ക് ഒരു
ജീവിക്കാനുള്ള, കർമ്മം ചെയ്യാനുള്ള ഒരു വേദിയായിട്ടാണ്. അപ്പോൾ പ്രകൃതി, നമ്മൾ ജീവാത്മാക്കൾ അവ്യക്ത ദശയിലേക്ക് പോകുമ്പോൾ പ്രകൃതിയും അവ്യക്തമായിട്ടിരിക്കുന്നു. ഭഗവാൻ എപ്പോൾ സൃഷ്ടി ആരംഭിക്കണമെന്ന് വിചാരിക്കുന്നുവോ അപ്പോൾ പ്രകൃതിയും വ്യക്തമായ ദിശയിലേക്ക് പ്രകൃതിയും വരുന്നു. അപ്പോൾ ഭൗതിക പ്രകൃതിയിൽ നിന്നാണ് ജീവാത്മാക്കൾ ഭൗതിക പ്രകൃതിയിലേക്ക് വരുമ്പോൾ ജീവാത്മാക്കൾക്ക് ഈ ശരീരം അല്ലെങ്കിൽ രൂപം ലഭിക്കുന്നത് ഭൗതിക പ്രകൃതിയിൽ നിന്നാണ്. ഇവിടെ കാണാം, പല വിധത്തിലുള്ള ശരീരങ്ങളെ നമുക്ക് ഈ പ്രകൃതിയിൽ കാണുവാൻ സാധിക്കും. ഈ രൂപങ്ങളെല്ലാം തന്നെ പ്രകൃതിയുടെ 24 മൂലകങ്ങളാൽ നിർമ്മിച്ചിട്ടുള്ള പ്രത്യേകമായിട്ടുള്ള ശരീരങ്ങളാണ്. ഈ ശരീരങ്ങളെല്ലാം തന്നെ പ്രകൃതിയിൽ നിന്നാണ് ഉത്ഭവിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ത്രിഗുണങ്ങൾ, സത്വം, രജസ്, തമസ്, ഈ 3 ഗുണങ്ങളും പ്രകൃതിയുടെ സംഭാവനയാണ് എന്ന് മനസ്സിലാക്കാം. അപ്പോൾ ജീവാത്മാവ് എപ്പോൾ ഈ പ്രകൃതിയിലേക്ക് വരുന്നുവോ ആ സമയത്ത് പ്രകൃതിയാൽ നിർമ്മിച്ച ഒരു ശരീരവും പ്രകൃതിയുടെ ഉൽപ്പന്നമായിട്ടുള്ള 3 ഗുണങ്ങളും ആ ജീവാത്മാവിന് ലഭിക്കുന്നു. പിന്നീട് ജീവാത്മാവ് ആ ശരീരം ഉപയോഗിച്ച് തന്റെ ആഗ്രഹങ്ങളെ എല്ലാം സാക്ഷാത്കരിക്കാനായിട്ട് പരിശ്രമിക്കുകയാണ്. അടുത്ത ശ്ലോകവും വളരെ പ്രധാനപ്പെട്ടതാണ്. കാര്യകാരണ കർത്തൃത്വേ ഹേതുഹോ പ്രകൃതിരുച്യതേ പുരുഷഃ സുഖ ദുഃഖാനാം ഭോക്തൃത്വേ ഹേതുരുച്യതേ. ഭൗതികങ്ങളായ എല്ലാ കാര്യകാരണങ്ങൾക്കും ഹേതു പ്രകൃതിയാണ് എന്നും ഈ ലോകത്തിൽ വിവിധ സുഖ ദുഃഖങ്ങൾക്ക് ഹേതു ജീവസത്തയാണ് എന്നും പറയപ്പെടുന്നു. അപ്പോൾ ഭൗതികമായിട്ട് പ്രകൃതിയിൽ നമ്മൾ കാണപ്പെടുന്ന പല വിധത്തിലുള്ള മാറ്റങ്ങൾക്കെല്ലാം കാരണം പ്രകൃതിയാണ്. അതിന് ജീവജാലങ്ങളൊന്നും ഉത്തരവാദിയല്ല. അതിവർഷം ഉണ്ടാകുന്നു, അനാവൃഷ്ടി ഉണ്ടാകുന്നു, പല വിധത്തിൽ പ്രകൃതിയിൽ മാറ്റങ്ങൾ കാണപ്പെടുന്നു. അതിനെല്ലാത്തിനും ഹേതു പ്രകൃതിയാണ്. പക്ഷേ ഓരോ പ്രത്യേക ശരീരത്തിനും ഉണ്ടാകുന്ന സുഖ ദുഃഖങ്ങളും പല കഷ്ടങ്ങളും പല സന്തോഷങ്ങളും അതിനൊന്നിനും ഹേതു പ്രകൃതിയല്ല. പിന്നെയോ അതിന്റെ ഉത്തരവാദിത്വം ആ ജീവാത്മാവിന് തന്നെ എന്നാണ് പറയുന്നത് ഇവിടെ. വിവിധ സുഖ ദുഃഖങ്ങൾക്ക് ഹേതു ജീവസത്തയാണ്. കാരണം ആ ജീവസത്ത ശരീരം ചെയ്യുന്ന ആ കർമ്മത്തിനനുസരിച്ചാണ് പിന്നീട് അടുത്ത ശരീരത്തിന് സുഖദുഃഖങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നത്. ജീവസത്ത എന്നിവിടെ പറഞ്ഞിരിക്കുന്നതിന്റെ ഉദ്ദേശം ശരീരത്തെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. കാരണം ശരീരമാണ് കർമ്മങ്ങൾ ചെയ്യുന്നത്. ഓരോ ശരീരവും ഓരോ മനുഷ്യനും കർമ്മങ്ങൾ ചെയ്യുന്നു. ആ കർമ്മത്തിനനുസരിച്ച് സുഖദുഃഖങ്ങൾ അടുത്ത ശരീരത്തിന് ലഭിക്കുന്നു. ആ ജീവാത്മാവ് ഏത് ശരീരത്തിലേക്ക് പോകുന്നുവോ ആ ശരീരത്തിന് ആ കർമ്മം മുൻ ജന്മത്തിൽ ചെയ്ത കർമ്മത്തിന്റെ ഫലങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു. അപ്പോൾ ജീവസത്തകൾക്ക് അല്ലെങ്കിൽ പ്രകൃതിയിൽ കാണപ്പെടുന്ന വിവിധ ശരീരങ്ങൾക്ക് ഉണ്ടാകുന്ന സുഖദുഃഖങ്ങൾക്കും കഷ്ടപ്പാടുകൾക്കും സന്തോഷത്തിനും എല്ലാത്തിനും ഉത്തരവാദി ആ ജീവസത്തകൾ തന്നെയാണ്. പക്ഷെ പ്രകൃതിയിൽ കാണപ്പെടുന്ന പല വിധത്തിലുള്ള മാറ്റങ്ങൾക്കെല്ലാം കാരണം ഭൗതിക പ്രകൃതി തന്നെയാണ് എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. പ്രഭുപാദർ വിശദമായിട്ട് വ്യാഖ്യാനം തന്നിട്ടുണ്ട്. ഓരോ തരത്തിലുള്ള ശരീരത്തിൽ ജീവിക്കണമെന്ന് ഇച്ഛിക്കുന്ന ജീവാത്മാവിന്റെ വ്യത്യസ്ത ഭോഗക്രിയകളിൽ നിന്ന് അവ ഉടൽക്കൊള്ളുന്നു. വിവിധ ശരീരങ്ങളിൽ ഇരുന്നു കൊണ്ട് നാനാവിധങ്ങളായ സുഖദുഃഖങ്ങൾ അനുഭവിക്കുകയും ചെയ്യുന്നു. ഈ ഭൗതിക സുഖദുഃഖങ്ങൾക്ക് കാരണം ശരീരമാണ്, ആത്മാവല്ല. ജീവാത്മാവിന്റെ സ്വാഭാവിക അവസ്ഥയിൽ അതിന് ആനന്ദം അനുഭവിക്കാം എന്നതിന് സംശയമില്ല. അതുകൊണ്ട് അതാണ് അതിന്റെ യഥാർത്ഥ അവസ്ഥ. ഭൗതിക പ്രകൃതിയെ കീഴടക്കാൻ ആഗ്രഹിച്ചത് കൊണ്ടാണ് ജീവാത്മാക്കൾ ഭൗതിക ലോകത്തിൽ വരുന്നത്. ആധ്യാത്മിക ലോകത്തിൽ അങ്ങനെയൊന്നില്ല, വിശുദ്ധമാണ്. ഭൗതിക പ്രകൃതിയിലാണെങ്കിലോ ശാരീരിക സുഖങ്ങൾക്ക് വേണ്ടി ഏവരും കഠിന പ്രയത്നം ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഈ ശരീരവും അതിന്റെ ഉപകരണങ്ങളായിട്ടുള്ള ഇന്ദ്രിയങ്ങളും ഉപയോഗിച്ച് നമ്മൾ കഠിന പ്രയത്നം ചെയ്ത് ശരീരത്തിന്റെ സുഖത്തിന് വേണ്ടി പ്രയത്നിക്കുന്നു. അതുമൂലം പല കർമ്മങ്ങളും ചെയ്ത് അതിന്റെ കർമ്മഫലങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു. എന്നാൽ അതിനൊന്നിനും ഉത്തരവാദി ഭൗതിക പ്രകൃതിയല്ല, പിന്നെയോ ഈ ശരീരം മാത്രമാണ്. ശരീരത്തിന് പല
സുഖങ്ങളും ദുഃഖങ്ങളും എല്ലാം അനുഭവിക്കേണ്ടി വരുന്നതിന്റെ കാര്യം ശരീരം ചെയ്തു വെച്ചിട്ടുള്ള കർമ്മങ്ങളാലാണ്. പക്ഷേ ഈ വൈവിധ്യമാർന്ന ഭൗതിക പ്രകൃതിയിൽ കാണപ്പെടുന്ന പല പല ശരീരങ്ങൾക്ക് ഉത്തരവാദി ഭൗതിക പ്രകൃതിയാണ്. കാരണം പ്രകൃതിയിൽ നിന്നാണ് നമുക്ക് ഈ ശരീരങ്ങളെല്ലാം തന്നെ ലഭിക്കുന്നത്. തന്റെ ആഗ്രഹങ്ങളും ഭൂതകാല കർമ്മങ്ങളും അനുസരിച്ച് അനുഗ്രഹീതങ്ങളോ ശക്തങ്ങളോ ആയ പരിതസ്ഥിതികൾ ജീവാത്മാവിന് ലഭിക്കുന്നു. അപ്പോൾ ശരീരം പല കർമ്മങ്ങളും ചെയ്യുന്നു. ആ കർമ്മങ്ങൾക്കനുസരിച്ച് അടുത്ത ജന്മത്തിൽ ജീവാത്മാവിന് പലതരത്തിലുള്ള ശരീരങ്ങൾ ലഭിക്കുന്നു. അനുഗ്രഹം ആസ്വദിക്കാനും ചിലപ്പോൾ ആസ്വദിക്കാൻ സാധിക്കും, ചിലപ്പോൾ ദുഃഖങ്ങളും വിഷമങ്ങളും എല്ലാം അനുഭവിക്കേണ്ടതായിട്ടും വരും. പുരുഷഃ പ്രകൃതിസ്ഥോ ഹി ഭുങ്ക്തേ പ്രകൃതിജാൻ ഗുണാൻ കാരണം ഗുണസംഗോസ്യ സദസദ്യോനി ജന്മസു. ഭൗതിക പ്രകൃതിയിൽ ജീവാത്മാവ് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളുന്നു. ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കത്താലാണിത്. അങ്ങനെ നല്ലതും ചീത്തയുമായ നാനാ യോനികളിൽ ജീവൻ പിറവിയെടുക്കുന്നു. അപ്പോൾ ഈ ശ്ലോകത്തിൽ ഭഗവാൻ എങ്ങനെയാണ് ജീവാത്മാവിന് ഈ പ്രകൃതിയിൽ കാണപ്പെടുന്ന പല പല ശരീരങ്ങൾ ലഭിക്കാൻ അവസരം ഉണ്ടാകുന്നത് എന്ന് പറയുന്നു. അതായത് ജീവാത്മാവിന്റെ കർമ്മങ്ങൾ കൊണ്ടാണോ? ജീവാത്മാവ് കർമ്മങ്ങൾ ഒന്നും തന്നെ ചെയ്യുന്നില്ല. പിന്നെ എങ്ങനെയാണ് ജീവാത്മാവിന് ഓരോ ശരീരത്തിലും ജീവാത്മാവ് ഉണ്ട് എന്നും പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പല വ്യത്യസ്തമായിട്ടുള്ള വൈവിധ്യമാർന്ന ശരീരങ്ങൾ ഭൗതിക പ്രകൃതിയിൽ എങ്ങനെ ഉടലെടുക്കുന്നു അതാണ് ഇവിടെ പറയുന്നത്. ജീവാത്മാവ് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ട് സത്വം രജസ് തമസ് ഈ ഗുണങ്ങളുടെ ആ ഒരു പ്രഭാവത്താൽ ആ ജീവാത്മാവ് ശരീരത്തിൽ ഇരുന്നു കൊണ്ട് പലതും ആസ്വദിക്കുകയാണ് ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ ശരീരബോധത്തിലാകുമ്പോൾ ശരീരം ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളുടെയും ഫലം താൻ അനുഭവിക്കുന്നു എന്ന് ജീവാത്മാവ് തെറ്റിദ്ധരിക്കുന്നു. അതിനെല്ലാത്തിനും പുറകിൽ കാരണം എന്താണ്? ത്രിഗുണങ്ങൾ. ശരീരം ജഡവസ്തുവാണ്. ആ ജഡവസ്തുവായ ശരീരത്തിന് സ്വയം പ്രവർത്തിക്കാൻ സാധ്യമല്ല. പക്ഷേ ഈ ഗുണങ്ങൾ ശരീരത്തെ കൊണ്ട് ഓരോ കർമ്മങ്ങളും ചെയ്യിക്കുന്നു. സത്വഗുണം ഒരു വിധത്തിൽ കർമ്മങ്ങൾ ചെയ്യിക്കുമ്പോൾ രജോ ഗുണം വേറൊരു വിധത്തിൽ കർമ്മങ്ങൾ ചെയ്യിക്കുന്നു, തമോ ഗുണം വേറൊരു വിധത്തിൽ കർമ്മങ്ങൾ ചെയ്യിക്കുന്നു. അങ്ങനെ കർമ്മങ്ങൾ ചെയ്ത് എന്ത് സംഭവിക്കുന്നു? ശരീരം പല പല കർമ്മഫലങ്ങളും ഉണ്ടാക്കി വെക്കുന്നു. അപ്പോഴോ ഈ ശരീരം വെടിഞ്ഞ് അടുത്ത ശരീരത്തിലേക്ക് ജീവാത്മാവ് പോകേണ്ടി വരുമ്പോൾ അടുത്തത് എന്താണോ ഡ്യൂ ആയിട്ടുള്ളത്, ശരീരത്തിന്റെ കർമ്മഫലം അനുസരിച്ച് എന്താണോ അനുഭവിക്കാനുള്ളത് അതിനനുസരിച്ച് ഒരു പക്ഷിയായോ മൃഗമായോ വൃക്ഷമായോ മനുഷ്യനായോ ദേവനായോ എല്ലാം ജീവാത്മാവിന് ജനിക്കേണ്ടതായിട്ട് വരുന്നു. അങ്ങനെ ജീവൻ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് എങ്ങനെയാണ് മാറ്റപ്പെടുന്നത് എന്ന് ഈ ശ്ലോകത്തിലൂടെ ഭഗവാൻ പറയുന്നു. 2-ാം അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, ഉടുപ്പ് മാറുന്നത് പോലെ ആണ് ശരീരം മാറ്റപ്പെടുന്നത് എന്ന്. അതുപോലെ തന്നെ ഇവിടെ പറയുന്നു, ഈ അങ്ങനെ പല ശരീരങ്ങൾ എടുക്കുന്നതിന്റെ കാരണം ഭൗതിക ജീവിതത്തിലുള്ള ജീവാത്മാവിന്റെ ആസക്തി. ജീവാത്മാവിനെ ഇവിടെ പുരുഷൻ എന്ന് പറയുന്നു. പുരുഷഃ പ്രകൃതിസ്ഥോഹി. പുരുഷൻ എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നയാൾ. പലതും ആസ്വദിക്കാനായിട്ട് ജീവാത്മാവ് ആഗ്രഹിക്കുന്നു. ശാരീരികമായിട്ട് തന്റെ പല ഇന്ദ്രിയങ്ങളെ കൊണ്ടും പലതും ആസ്വദിക്കാൻ ജീവാത്മാവ് ആഗ്രഹിക്കുന്നു. അങ്ങനെ ആ ആസ്വാദനം ഉണ്ടാകുന്നത് എങ്ങനെയാണ്? ഈ ഗുണങ്ങൾ പ്രഭാവം ചെയ്യുമ്പോൾ ശരീരം അതിനനുസരിച്ച് പ്രവർത്തിച്ച് അങ്ങനെയാണ് ജീവാത്മാവ് ആസ്വദിക്കുന്നത്. അപ്പോൾ ആ ആസ്വാദനത്തിനുള്ള ആഗ്രഹം കാരണം, ആസക്തി കാരണമാണ് ജീവാത്മാവിന് പലതരത്തിലുള്ള ശരീരങ്ങൾ സ്വീകരിക്കേണ്ടതായിട്ട് വരുന്നത്. ഭൗതിക തൃഷ്ണയുടെ പ്രേരണ മൂലം ജീവാത്മാവ് ചിലപ്പോൾ ദേവനാവും, ചിലപ്പോൾ മനുഷ്യനും, മറ്റു ചിലപ്പോൾ വന്യമൃഗവുമായേക്കാം. പക്ഷിയായും പുഴുവായും ജലജന്തുവായും പുണ്യാത്മാവായും മൂട്ടയായി പോലും ചിലപ്പോൾ പിറന്നുവെന്ന് വരാം. ഇത് അങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. ഏത് രൂപം എടുത്താലും തന്റെ പരിതസ്ഥിതികളുടെ ആധിപത്യം തനിക്ക് തന്നെയാണ് എന്ന് ജീവൻ കരുതുന്നു. അതൊരു പ്രത്യേകമായിട്ടുള്ള ഒരവസ്ഥയാണ്. കാരണം ഒരു പൂച്ചയുടെ ശരീരത്തിലാണ് ഒരു ജീവാത്മാവ് എങ്കിലും
ആ പൂച്ച, ഓരോ പൂച്ചയും നമ്മൾക്ക് കണ്ടാൽ മനസ്സിലാകും അവ വിചാരിക്കുന്നത് തന്റെ കയ്യിലാണ് കൺട്രോൾ മുഴുവൻ ഇരിക്കുന്നത്. ഓരോ പട്ടിയായാലും പൂച്ചയായാലും എല്ലാ മൃഗങ്ങളും വിചാരിക്കുന്നത് താൻ തന്റെ സിറ്റുവേഷന്റെ കൺട്രോളിലാണ്, ഞാൻ വിചാരിച്ചതുപോലെ എല്ലാം നടക്കുന്നു. വാസ്തവത്തിൽ പ്രകൃതിയുടെ കംപ്ലീറ്റ് നിയന്ത്രണത്തിലാണ് നമ്മൾ എല്ലാവരും പ്രവർത്തിക്കുന്നത്. നമുക്ക് സ്വന്തമായിട്ട് ഒന്നും തന്നെ ചെയ്യാനുള്ള സ്വാധീനമില്ല, അല്ലെങ്കിൽ അതിനുള്ള അവസരമില്ല. എങ്ങനെ പ്രകൃതി നമ്മളെ നിയന്ത്രിക്കുന്നോ, ഗുണങ്ങൾ നമ്മളെ എങ്ങനെ നിയന്ത്രിക്കുന്നോ, അതിനനുസരിച്ച് മാത്രമേ ശരീരം പ്രവർത്തിക്കുന്നുള്ളൂ. അതിനനുസരിച്ചാണ് മനസ്സും ചിന്തിക്കുന്നത്, ശരീരങ്ങൾ പ്രവർത്തിക്കുന്നത്. അതാണ് ശരിയായിട്ടുള്ള ഫാക്ട്, അതാണ് സത്യം, അതാണ്. കാരണം ഒരു കാര്യവും നമ്മുടെ നിയന്ത്രണത്തിലില്ല എന്ന് മനസ്സിലാക്കണം. പ്രകൃതിയുടെ ഗുണങ്ങൾ നമ്മളെ കൊണ്ട് എങ്ങനെ കർമ്മം ചെയ്യിക്കുന്നുവോ അതിനനുസരിച്ച് കർമ്മം ചെയ്യാൻ നമ്മൾ നിർബന്ധിതരാകുകയാണ്. അല്ലാതെ നിവൃത്തിയില്ല. നമുക്ക് സ്വന്തമായിട്ട് ഒന്നും ചെയ്യാനുള്ള ശേഷി ഈ ശരീരത്തിനില്ല. പക്ഷേ പുരുഷനായിട്ട് നമ്മൾ ജീവാത്മാക്കളെ പറഞ്ഞിരിക്കുന്നു. അതായത് നമ്മൾ തെറ്റിദ്ധരിക്കുന്നു, നമ്മളാണ് എല്ലാം ചെയ്യുന്നത്, എല്ലാം എന്റെ കൺട്രോളിലാണ്, ഞാൻ വിചാരിച്ച പോലെ എല്ലാം നടക്കുന്നു എന്നെല്ലാം നമ്മൾ തെറ്റിദ്ധരിക്കുന്നു. വാസ്തവത്തിൽ ഗുണങ്ങളുടെ പ്രഭാവം മൂലം അങ്ങനെ ഒരു ചിന്താഗതി നമ്മുടെ ഉള്ളിൽ വരുന്നു. ഗുണങ്ങളുടെ പ്രഭാവം മൂലം ശരീരം പ്രവർത്തിക്കുന്നു. അല്ലാതെ ജീവാത്മാവിന് ഒന്നിന്റെയും കൺട്രോൾ എടുക്കാനായിട്ട് സാധ്യമല്ല എന്ന്. പ്രകൃതിയുടെ വ്യത്യസ്ത ഗുണങ്ങളുമായുള്ള വേഴ്ച കാരണം ജീവാത്മാവ് വിഭിന്ന ശരീരങ്ങളിൽ പെട്ടുപോകുന്നു. അതിനാൽ ത്രിഗുണങ്ങളിൽ നിന്ന് ഉയർന്ന് ആധ്യാത്മിക അവസ്ഥയിലേക്ക് എത്തണം. അതിനെ കൃഷ്ണാവബോധം എന്ന് പറയുന്നു. കൃഷ്ണാവബോധം ഉദിക്കാത്തവരെ ഭൗതികതാ ബോധം ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കാൻ നിർബന്ധിതരാക്കുന്നു. അതായത് നമ്മൾ ഭഗവാന്റെ അടുത്തേക്ക് വരാത്തിടത്തോളം കാലം നമ്മുടെ കർമ്മഫലം അനുസരിച്ച് നമുക്ക് അനേകം ശരീരങ്ങൾ എടുത്തുകൊണ്ടേയിരിക്കേണ്ടതായിട്ട് വരും. എപ്പോൾ നമ്മൾ കൃഷ്ണാവബോധത്തിലൂടെ ഭഗവാനെ ശരണം പ്രാപിക്കാൻ ആഗ്രഹിച്ചോ ആ സമയത്ത് സിറ്റുവേഷൻ എല്ലാം മാറുന്നു. നമ്മൾ ഭഗവാന്റെ സംരക്ഷണത്തിലേക്ക് വരുന്നു. സ്മരണാതീത കാലം മുതൽക്കേ തന്നിൽ അടിഞ്ഞു കിടക്കുന്ന ഭൗതിക വാഞ്ചകളാണ് ഇങ്ങനെ ശരീരം മാറാനായിട്ട് കളമൊടുക്കുന്നത്. ഈ ധാരണായ തുടച്ചു നിൽക്കണം. ആധികാരിക സ്രോതസ്സുകളിൽ നിന്ന് കേട്ടറിയുന്നത് കൊണ്ട് മാത്രമേ കൃഷ്ണാവബോധത്തിലേക്ക് നമുക്ക് ഉയരാൻ, നമ്മൾ ഭക്തന്മാരുടെ സത്സംഗത്തിലൂടെ ഭഗവാനെ കുറിച്ച് അറിഞ്ഞ് മനസ്സിലാക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ നമ്മുടെ ജീവാത്മാവിന്റെ ഉള്ളിൽ ഭൗതികതയെ കീഴടക്കണം, അല്ലെങ്കിൽ ഭൗതികതയെ അനുഭവിക്കണം എന്നുള്ള ആഗ്രഹം, ഭൗതികമായിട്ടുള്ള പലതും ആസ്വദിക്കണം എന്നുള്ള ആഗ്രഹം അങ്ങനെ ജീവാത്മാവിന്റെ മനസ്സിൽ നിന്ന് മാറ്റാൻ സാധിക്കും. സത്യം മനസ്സിലാകുമ്പോൾ, ജ്ഞാനം വരുമ്പോൾ, ഭഗവത്ഗീത പഠിച്ച് മനസ്സിലാക്കുന്നതോടുകൂടി ജീവാത്മാവിന്, അല്ലെങ്കിൽ നമ്മൾക്ക് മനസ്സിലാക്കുന്നു ശരീരത്തിന് ഇങ്ങനെ പല വിധത്തിലുള്ളതും അനുഭവിക്കണമെന്നുള്ള ആഗ്രഹം മൂലമാണ് നമ്മൾ ഇങ്ങനെ പ്രകൃതിയിൽ അനേക രൂപങ്ങൾ എടുത്ത് നമ്മൾ മാറി മാറി സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്നത്. അതിനൊരു അവസാനം ഉണ്ടാകുന്നത് നമ്മൾ എപ്പോൾ കൃഷ്ണാവബോധത്തിലൂടെ ഭഗവാനെ സേവിക്കുന്നുവോ അപ്പോൾ മാത്രമാണ് എന്ന് മനസ്സിലാക്കി ഭൗതികതയെ കീഴടക്കണം എന്നുള്ള ആഗ്രഹത്തെ നമ്മൾ ഇല്ലാതാക്കണം. ജീവാത്മാവിന്റെ ആഗ്രഹമാണ് എല്ലാത്തിനും കാരണമായി തീരുന്നത്, ത്രിഗുണങ്ങൾക്ക് അടിമപ്പെടാനുള്ള കാരണം. അപ്പോൾ അതിന് ഭഗവാനെ കുറിച്ച് കേൾക്കുക, ഭഗവാനെ മനസ്സിലാക്കുക, ഭഗവാനെ നാമജപങ്ങൾ ചെയ്യുക, അങ്ങനെ ചെയ്ത് നമ്മുടെ ജീവാത്മാവിന്റെ ഭൗതികതയോടുള്ള തൃഷ്ണയെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. അങ്ങനെ നമുക്ക് ഈ വീണ്ടും വീണ്ടും വരുന്ന ജന്മമൃത്യു ജരാവ്യാധിയെ നമുക്ക് ഇല്ലാതാക്കാൻ സാധിക്കും എന്നിവിടെ പ്രഭുപാദ പറയുന്നു. ശ്രവണ പ്രക്രിയയ്ക്ക് വിധേയനാകുന്ന ജീവാത്മാവിൽ നിന്ന് ഏറെ കാലമായി തന്നിൽ വേരൂന്നി നിൽക്കുന്ന ആഗ്രഹം, ഭൗതിക പ്രകൃതിയെ കീഴടക്കണം എന്ന വാശി താനെ മാഞ്ഞു പോകും. ഈ ആധിപത്യ ഭ്രമം ചുരുങ്ങുന്നതിനോടൊപ്പം അതേ അളവിൽ ആത്മീയ ആനന്ദം അനുഭവപ്പെടുകയും ചെയ്യും. ഭഗവത് സാമീപ്യത്താൽ ഒരാൾ എത്രമാത്രം ജ്ഞാനിയായി തീരുമോ അത്ര തന്നെ സച്ചിദാനന്ദം അനുഭവിക്കുന്നു എന്നും വേദോക്തിയുണ്ട്. അങ്ങനെ നമുക്ക് ജീവാത്മാവിന് ഭഗവാന്റെ ശരണാഗതിയിലേക്ക് വരാൻ സാധിക്കും.
ഭൗതികതയോടുള്ള ആസക്തി നമുക്ക് ഇല്ലാതാക്കാൻ സാധിക്കും എന്ന് പറയുന്നു. അപ്പോൾ ഇവിടെ പ്രഭുപാദ പറഞ്ഞത് കൊടുത്തിരിക്കുന്നു, ആസ്വദിക്കാനുള്ള ആഗ്രഹം പുരുഷനും പ്രകൃതിയും തമ്മിലുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കുന്നു. കാരണം ആധ്യാത്മികനാണ് ജീവാത്മാവ്, എങ്കിലും പ്രകൃതിയെ ആസ്വദിക്കണം, സ്വയം ആസ്വദിക്കണം എന്നുള്ള ആഗ്രഹം മൂലം ഈ ഭൗതിക പ്രകൃതിയിലേക്ക് വരുന്നു. ഭൗതിക പ്രകൃതിയിലേക്ക് വരുമ്പോൾ ഭൗതികമായിട്ടുള്ള ഒരു ശരീരം ജീവാത്മാവിന് ലഭിക്കുന്നു. ആ ശരീരം ഉപയോഗിച്ച് ജീവാത്മാവ് സ്വയം താൻ ആസ്വദിക്കുകയാണ് എന്നുള്ള മിഥ്യാഹംഭാവത്തിൽ വസിക്കുന്നു. അങ്ങനെ എത്ര നാൾ നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ ആസ്വദിക്കാനുള്ള ആഗ്രഹമുണ്ടോ, പലതും ആസ്വദിക്കാൻ, പൂച്ചയെ പോലെ, പട്ടിയെ പോലെ, കുരങ്ങനെ പോലെ, അങ്ങനെയാണ് നമുക്ക് ഓരോ ശരീരം ലഭിക്കുന്നത്. അതുപോലെ പ്രവർത്തിക്കാനും അതുപോലെ ആസ്വദിക്കാനും ആഗ്രഹമുള്ളപ്പോൾ അതുപോലെയുള്ള ശരീരം നമുക്ക് ലഭിക്കുന്നു. അപ്പോൾ എപ്പോൾ നമ്മൾ ഭഗവാന്റെ ഭക്തന്മാരുമായിട്ടുള്ള സത്സംഗത്തിലൂടെ നമ്മുടെ യഥാർത്ഥ കാര്യങ്ങളെ കുറിച്ച് നമുക്ക് എപ്പോൾ ജ്ഞാനം വരുന്നുവോ ആ സമയത്ത് നമുക്ക് ഇതെല്ലാം നിർത്താനായിട്ട് സാധിക്കും. ഇല്ല എന്നുണ്ടെങ്കിൽ ഈ ആഗ്രഹങ്ങൾ, പ്രകൃതിയെ ആസ്വദിക്കണമെന്നുള്ള ആഗ്രഹം പുരുഷനും അതായത് ജീവാത്മാവും ഭൗതിക പ്രകൃതിയുമായിട്ടുള്ള ബന്ധം അഭേദ്യമായിട്ടുള്ള ബന്ധമായിട്ട് അതങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ നമ്മളെ നിത്യബദ്ധർ എന്ന് വിളിക്കുന്നു. നമ്മൾ ഇവിടെ നിന്ന് പുറത്തു കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഇതാണ് ശരിയായിട്ടുള്ള ആഹ്ലാദം തരുന്നത് എന്ന് നമ്മൾ വിചാരിക്കുന്നു. അങ്ങനെ ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കത്താൽ നല്ലതും ചീത്തയുമായ നാനാ യോനികളിൽ ജീവൻ പിറവിയെടുക്കുന്നു. നാനാ രൂപങ്ങൾ, നാനാ ശരീരങ്ങൾ ജീവാത്മാവിന് ലഭിക്കുന്നു എന്നാണ് പറയുന്നത്. ഇതാണ് ജീവാത്മാവ് എങ്ങനെയാണ് ജീവാത്മാവിന് ശരീരം ലഭിക്കുന്നത് എന്നതിന്റെ ബാക്ക്ഗ്രൗണ്ട് ഇതാണ്. ജീവാത്മാവിന്റെ ആഗ്രഹം, ആ ആഗ്രഹത്തിനനുസരിച്ച് ജീവാത്മാവിന് ഒരു ശരീരം ലഭിക്കുക, ആ ശരീരത്തിൽ പല കർമ്മങ്ങളും ചെയ്യുക, വീണ്ടും കർമ്മഫലം അനുഭവിക്കാൻ വീണ്ടും ഒരു ശരീരം ലഭിക്കുക, ആ ശരീരത്തിലും ഒരുപാട് കർമ്മങ്ങൾ ചെയ്യുക. അങ്ങനെ ജീവാത്മാവിന്റെ ആഗ്രഹത്തിന് അവസാനമില്ല. അതുകൊണ്ട് വീണ്ടും വീണ്ടും പുതിയ പുതിയ ശരീരങ്ങൾ ലഭിച്ചുകൊണ്ടേയിരിക്കുന്നു. അതിനുള്ള അവസാനം ഭഗവാന്റെ ഭക്തിയുത സേവനം, കൃഷ്ണാവബോധത്തിലുള്ള സേവനങ്ങളിലൂടെ നമുക്ക്, ആ ഭഗവാന്റെ സേവനങ്ങളിലൂടെ നമുക്ക് ഇതിന് ഒരവസാനം ഉണ്ടാക്കാം. ഇനി അടുത്ത ശ്ലോകത്തിലൂടെ ജീവാത്മാവിനെ കുറിച്ച് ഇപ്പോൾ ഇവിടെ പറഞ്ഞു. പുരുഷൻ, പ്രകൃതി എന്നാൽ എന്ത്, പുരുഷൻ ജീവാത്മാവിന് എങ്ങനെ പല ശരീരങ്ങൾ ലഭിക്കുന്നു എന്ന് പറഞ്ഞു. ഇനി അടുത്തതായിട്ട് പരമാത്മാവും, ഭൗതിക പ്രകൃതിയിൽ പ്രകൃതിയുണ്ട്, ജീവാത്മാവുണ്ട്, പരമാത്മാവുണ്ട്. പരമാത്മാവ് എന്താണ് ചെയ്യുന്നത്, പിന്നെയോ പരമാത്മാവും ജീവാത്മാവിനും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ച് നമ്മൾ എങ്ങനെ മനസ്സിലാക്കണം, അതായത് ജ്ഞാനദൃഷ്ടി. അടുത്തതായിട്ട് ഈ അവസാന ഭാഗത്തിൽ നമ്മൾ പഠിക്കുന്നത് ഈ അറിവിനെ ജ്ഞാനത്തിന്റെ കണ്ണോടുകൂടി ഇതിനെയെല്ലാം നമ്മൾ എങ്ങനെ കാണണം എന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നു. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും എന്തെങ്കിലും ചോദ്യങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കുക.